ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജിനെ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്, രേണു മാതാജിനെ കോ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൽ ലൈവ് ആക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുഞ്ഞുങ്ങൾ വന്നില്ലേ? ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഇപ്പം നമ്മൾ എടുക്കുന്നത് 3-ാമത്തെ ദിവസമാണ് അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം സം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ കുഞ്ഞുങ്ങൾക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ എത്രാമത്തെ ദിവസമായി? ഇന്നിപ്പോ നമ്മൾ എത്രാമത്തെ ദിവസമായി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ നടത്തുന്ന ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇന്ന് 3-ാമത്തെ അധ്യായമാണ് എടുക്കുന്നത് അല്ലെ. അപ്പൊ ഇന്നലെ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് വെറുതെ ഒന്ന് നോക്കാം. നമ്മള് ഇസ്കോൺ സ്ഥാപിച്ചത് ആരാണ്? ഇസ്കോൺ അല്ലെ. ഇസ്കോൺ സ്ഥാപിച്ചത് ആരാണെന്നാണ് നമ്മൾ പഠിച്ചത്. ആരാണ് സ്ഥാപിച്ചത്? ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ശ്രീമദ് A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദനാണ് സ്ഥാപിച്ചത് അല്ലെ. അതിന്റെ ഫുള്ള് എന്തായിരുന്നു? ഇസ്കോൺ എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുള്ള് എന്താണ്? ഇസ്കോൺ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? ഇന്റർനാഷണൽ, അറിയില്ലേ? ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് അല്ലെ. അതിൽ നമ്മൾ ഭഗവത്ഗീതയാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? 5 വിഷയങ്ങള് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ആരാ പറയാ? ആരാ പറയുന്നത്? ഞാൻ പറയാം. പറഞ്ഞോ. ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അല്ലെ. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഇത്രയാണ് നമ്മൾ അതിൽ ചർച്ച ചെയ്യുന്നത്. പിന്നെ നമ്മൾ പഠിച്ച അർജുനന് വിഷാദം ഉണ്ടാവാനുള്ള 5 കാരണങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി അല്ലെ. എന്തൊക്കെയായിരുന്നു അർജുനന് വിഷാദം ഉണ്ടാവാനുള്ള 5 കാരണങ്ങള്? ഇനി വേറൊരാൾ പറയൂ കേട്ടോ. ആരാ പറയുന്നത്? അർജുനന് വിഷാദം ഉണ്ടാവാനുള്ള 5 കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ആരാ പറയുന്നത്? പറയൂ. ഒരാൾ പറഞ്ഞോളൂ. ഏതാ മനസ്സിലായില്ലേ? എന്തൊക്കെയായിരുന്നു വിഷാദം ഉണ്ടാവാനുള്ള കാരണങ്ങള്? ഞാൻ പറയട്ടെ മാതാജി. ഇപ്പൊ പറഞ്ഞ ആൾ തന്നെയാണോ? അല്ല, വേറെ ആരെങ്കിലും അവർക്കും ചാൻസ് കൊടുക്കണ്ടേ? നോക്കട്ടെ. വേറെ ആരും പറയുന്നില്ലേ മക്കളെ? പറഞ്ഞോളൂ. ആരെങ്കിലും പറയൂ. ഇപ്പൊ പറഞ്ഞത് ആരായിരുന്നു? ദിയ പറഞ്ഞോട്ടെ. ദിയ. അതൊക്കെ നമുക്ക് വേറെ ആരോടെ ചോദിക്കാം മോളെ. എല്ലാരും തന്നെ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലാവണ്ടേ അല്ലേ? ശ്രീജിന വന്നിട്ടുണ്ടോ? ശ്രീജിന. കാർത്തിക്. കാർത്തിക്. പറഞ്ഞോളൂ. എന്തൊക്കെയായിരുന്നു അർജുനന് വിഷാദം ഉണ്ടാക്കാനുള്ള 5 കാരണങ്ങള്? പേടിക്കൊന്നും വേണ്ട, പറഞ്ഞോളൂ. നീ തെറ്റാണെങ്കിൽ പറഞ്ഞു തരുമല്ലോ കേട്ടോ. എന്തൊക്കെയെന്ന് പറഞ്ഞത്? അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങൾ എന്താ? ഒന്നാമത്തെ എന്തായിരുന്നു? പാരമ്പര്യം. കുടുംബ പാരമ്പര്യം. പിന്നെ തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. പിന്നെ തീരുമാനം എടുക്കാനാവാത്ത. പിന്നെ അർജുനന്റെ ഹൃദയം എങ്ങനെയായിരുന്നു? മൃദുല ഹൃദയത്വം. അതെ. പിന്നെ ഭൗതിക സുഖാനുഭവങ്ങൾ. പിന്നെ നമ്മൾ പറഞ്ഞു ഗുരുവിനെയൊക്കെ കൊന്ന പാപം ഉണ്ടാവും അല്ലെ. അങ്ങനെയുള്ള ചിന്തകളാണ് ആരെ വിഷമിപ്പിച്ചത്? അർജുനനെ വിഷമിച്ചത്. മൃദുല ഹൃദയത്വം. നന്നായിട്ടാ പറഞ്ഞ. മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. എല്ലാവരും മനസ്സിലാക്കാം കേട്ടോ. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി അടുത്ത് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള 3 മാർഗങ്ങൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? 3 രീതിയിലാണ് ഈ ഭഗവാനെ ഈശ്വര സാക്ഷാത്കാരം നടത്തുന്നത്. അതെന്തൊക്കെയായിരുന്നു? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ഈ 3 രീതിയാണ് ഭഗവാനെ മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഭഗവാൻ പറയാനുള്ള കാരണം എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഷഡ് ഐശ്വര്യങ്ങളും ഉള്ളത് ഭഗവാനാണ്. ഷഡ് ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത് ഭഗവാൻ ആയതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എന്തൊക്കെയായിരുന്നു ആ ഐശ്വര്യങ്ങള്? സമ്പത്ത്, ശക്തി, കീർത്തി, സൗന്ദര്യം. അതെ. ജ്ഞാനം.
നോളജ്, വൈരാഗ്യം. വൈരാഗ്യം. അത്രയായിരുന്നു അല്ലെ. പിന്നെ നമ്മൾ പറഞ്ഞു അപ്പൊ ഈ ശരിയായ തീരുമാനം എടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് അർജുനൻ ആർക്ക് കീഴടങ്ങി? ഭഗവാന് കീഴടങ്ങി അല്ലെ. ഭഗവാനെ ഒരു ഗുരുവായിട്ട് സ്വീകരിക്കാണ് അല്ലെ, നല്ലൊരു ശിഷ്യനായിട്ട് മാറുകയാണ് ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത് അല്ലെ. ഇവിടെ പറയാണ് എനിക്ക് ആവശ്യം അല്ലെ, എനിക്ക് എന്താണോ ഉചിതമായിട്ടുള്ളത് അത് അങ്ങ് ഉപദേശിച്ചു തന്നാലും എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ഗുരുവായിട്ട് ആര് സ്വീകരിച്ചു? അർജുനൻ സ്വീകരിച്ചു. പിന്നെ അതില് ഭഗവാന് വേറെ ഒരു പേരുണ്ട്. അർജുനന്റെ തേരാളി ആയതുകൊണ്ട് ഭഗവാന് ഉള്ള പേരെന്താണ്? പാർത്ഥസാരഥി അല്ലെ. അത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ പഠിക്കുന്നത് മൂന്നാമത്തെ അധ്യായമാണ്. മൂന്നാമത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? കർമ്മയോഗം. എന്താണ് മൂന്നാമത്തെ അധ്യായത്തിന്റെ പേര്? കർമ്മയോഗം. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയങ്ങളിൽ ഒന്നാണിത് കർമ്മയോഗം അല്ലെ. എന്തൊക്കെയായിരുന്നു ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ? ഏതൊക്കെയായിരുന്നു? ഈശ്വരൻ, ഭൗതിക പ്രകൃതി, പിന്നെ ആത്മാവ്, കാലം, കർമ്മം. അപ്പം ആ കർമ്മയോഗത്തെ കുറിച്ചാണ് നമ്മൾ ഈ മൂന്നാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ കൂടുതൽ പഠിച്ചു നമ്മളെ ശരീരവും ആത്മാവും എന്താണെന്ന് മനസ്സിലാക്കി അല്ലെ. ശരീരം എന്തിനെ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്? ശരീരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? ആകാശം. അതിനെന്താ പേര് പറയാ ഒക്കെ കൂടി? പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് ശരീരം നിർമ്മിക്കപ്പെട്ടത്. അതെപ്പോഴും എന്ത് ചെയ്യും? നശിച്ചു പോകുന്നതാണ്. പക്ഷെ ആത്മാവ് എന്തല്ല? ആത്മാവിന് എന്തില്ല? നാശമില്ല അല്ലെ. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുന്നില്ല, ഉണ്ടാവുകയുമില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ ആത്മാവിന്റെ സവിശേഷതകളാണ് എന്തൊക്കെ? ആയുധത്തിന് അല്ലെ, ആയുധം കൊണ്ട് മുറിക്കാൻ പറ്റില്ല, പിന്നെ വെള്ളം കൊണ്ട് നനയ്ക്കാൻ കഴിയില്ല, കാറ്റിന് ശോഷിപ്പിക്കാൻ കഴിയില്ല, അഗ്നി കൊണ്ട് കത്തിക്കാൻ കഴിയില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ ആത്മാവ് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? അല്ലെ, എല്ലാവരുടെയും ഹൃദയത്തിലാണ് ആത്മാവ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ആത്മാവിന്റെ വലിപ്പം നമ്മൾ പഠിച്ചു. എത്രയായിരുന്നു? ഒരു തലനാരിഴയുടെ അറ്റത്തിന്റെ 10,000-ൽ 1. 10,000-ൽ 1. അത്രയും നമ്മൾ പഠിച്ചു അല്ലെ. എല്ലാവരുടെയും ഹൃദയത്തിലാണ് ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. പിന്നെ ആത്മാവിന്റെ ഫുഡാണെന്ത്? പ്രാർത്ഥന. ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മൾ ദിവസം എന്ത് ചെയ്യണം? ആത്മാവിന് ഫുഡ് കൊടുക്കണം അല്ലെ. അപ്പോഴേ ആത്മാവിന് ശക്തി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞു 3 ദിവസം നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഇന്ന് ആത്മാവിന് ഫുഡ് കൊടുത്തോ? എല്ലാരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തോ? ആ ദിവസം ചെയ്യണം കേട്ടോ. അപ്പൊ അല്ലെ നമ്മൾ ദിവസം ചെയ്യേണ്ട കാര്യം, അതായത് ഭഗവാന് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമസ്കരിക്കുന്നവര് ആണ് ഭഗവാന്. നമ്മൾ എന്ത് ചെയ്യണം? 3 തവണ ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ ഒന്ന് നമസ്കരിക്കുക ഭഗവാനെ. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒന്ന് നമസ്കരിക്കുക. ശ്രദ്ധിക്കൂട്ടോ മക്കളെ. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒന്ന് നമസ്കരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ കുറച്ച് പ്രാർത്ഥിച്ചോളൂ, നാമം ജപിച്ചോളൂ, അത് കുഴപ്പമില്ല. പിന്നെ സന്ധ്യ നേരത്തെ നമ്മൾ ദീപം കൊളുത്തില്ലേ വീട്ടിലെ, ആ സമയത്ത് ഒന്ന് ഭഗവാനെ നമസ്കരിക്കുക അല്ലെ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പഠിക്കലൊക്കെ കഴിഞ്ഞ് കിടക്കാൻ പോകും അല്ലെ. ബെഡിലേക്ക് പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക? അപ്പോഴും നമ്മൾ ഭഗവാനെ നമസ്കരിക്കുക. അങ്ങനെ 3 തവണ ദിവസം നമ്മൾ ഭഗവാനെ നമസ്കരിക്കുക. മനസ്സിലായോ? മറന്നുപോവോ? ആ ദിവസം എല്ലാവരും ചെയ്യാം കേട്ടോ. 3 തവണ നമ്മൾ ദിവസം നമ്മൾ നമസ്കരിക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഭഗവാനെ നല്ലത് ചെയ്യാനും പറയാനും ഒക്കെ സാധിക്കണേ, വേണ്ടത് ചെയ്യാൻ തോന്നിക്കണേ എന്ന് പ്രാർത്ഥിക്കാം അല്ലെ. വൈകുന്നേരം നമസ്കരിക്കുമ്പോൾ നമ്മൾ നമസ്കരിക്കാം. അപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക, നല്ലത് ചെയ്യാനും പറയാനും തോന്നണേന്ന്. രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അന്ന് ചെയ്ത എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക അല്ലെ. തെറ്റുകളുണ്ടെങ്കിൽ അത് ക്ഷമിക്കാൻ പറയാം. തെറ്റുകളുണ്ടെങ്കിൽ അത് ക്ഷമിക്കാനും
നല്ലത് തോന്നിക്കാനും ഭഗവാനെ സാധിക്കണേ അല്ലെ, നല്ലത് ചെയ്യാൻ തോന്നിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അന്ന് ചെയ്ത എല്ലാ കർമ്മങ്ങളും ആരുടെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്? ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഇത്രയും മനസ്സിലായില്ലേ? ഇനി നമ്മൾ അടുത്ത ഇന്നത്തെ വിഷയം എന്താണ്? കർമ്മയോഗം. അപ്പൊ ഇതില് എല്ലാം ഓരോ യോഗങ്ങളാണ്. യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗം എന്ന് പറഞ്ഞാല് കണക്റ്റിംഗ് ടു ഗോഡ്, എന്താ പറയാ, ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതിനാണ് എന്ത് പറയാ അല്ലെ? കണക്റ്റിംഗ് ടു ഗോഡ്, അതാണ് എന്ത് യോഗം. അപ്പൊ ഇവിടെ കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. കർമ്മയോഗത്തെ കുറിച്ച് എന്താണ് നോക്കൂ. കർമ്മയോഗം, കർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം എന്താണ് കർമ്മം എന്ന് പറഞ്ഞാൽ? കർമ്മം എന്ന് എന്താ? ദിവസേന ചെയ്യുന്ന ജോലി അല്ല, എന്തെങ്കിലും പ്രവൃത്തികൾ നമ്മൾ ദിവസം പലതരത്തിലുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ? ഭക്ഷണം കഴിക്കുന്നു, കുളിക്കുന്നു, അല്ലെ, പ്രാർത്ഥിക്കുന്നു, അതൊക്കെ ഓരോ കർമ്മങ്ങളാണ്. അതുപോലെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ട കർമ്മം അല്ലേ, നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കർമ്മം എന്താണ്? കുട്ടികൾ നിലനിൽക്കി നിങ്ങളുടെ കർമ്മം എന്താണ്? പഠിക്കുക മാത്രമാണോ? പഠിക്കുക, പിന്നെന്താണ്? അച്ഛനമ്മമാര് പറയുന്നതൊക്കെ അനുസരിക്കുക. അല്ലെ, അച്ഛനമ്മമാര് പറയുന്നതൊക്കെ അനുസരിക്കുക. അതുപോലെ അധ്യാപകർ പറയുന്നതൊക്കെ മനസ്സിലാക്കുക, പഠിക്കുക, അല്ലെ, നല്ല കുട്ടികളാവുക, പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് എന്താവുക? നമ്മൾ നല്ല കർമ്മം ചെയ്യാം. അപ്പം കർമ്മം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. അപ്പൊ കർമ്മയോഗം. അപ്പം ഇത് നമ്മൾ പറഞ്ഞു, ഭഗവത്ഗീതയിലെ വിഷയങ്ങൾ എന്ന് പറഞ്ഞാല് ഈശ്വരൻ, അല്ലെ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം, അതിലുള്ള ഒരു ഇതാണ് കർമ്മം. അപ്പൊ ശ്രീലപ്രഭാതർ ആരാണ് നമ്മൾ പഠിച്ചു അല്ലെ? ഇതാ കണ്ടുവാ, ആരാത്? ശ്രീലപ്രഭാതർ ആരാ? അദ്ദേഹം എന്ത് സ്ഥാപിച്ചത്? പറഞ്ഞോളൂ. ശ്രീലപ്രഭാതർ എന്ത് സ്ഥാപിച്ചത്? ഇസ്കോൺ സ്ഥാപിച്ചത് അല്ലെ? അത് നമ്മൾ പഠിച്ചു. പിന്നെയാണെന്ത് പറയുന്നത്? അപ്പം ഇതിൽ നോക്കാം. അപ്പൊ ഇത് നോക്കൂ നിങ്ങള്, ഇതെന്താ ചെയ്യുന്നത്? ഒരാള് അല്ലെങ്കിൽ ഒരു കായിക താരം ഓടുകയാണ് അല്ലെ, ഇദ്ദേഹം എന്താ പ്രാക്ടീസ് ചെയ്യാണ് അല്ലെ. അപ്പൊ അവരുടെ കായിക ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് അവരെന്ത് ചെയ്യുന്നത്? അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇവിടെ നോക്കൂ എന്താ പറയുന്നത്? ദൈവത്തെ മനസ്സിലാക്കുന്ന 3 ഘട്ടങ്ങൾ, അത് നമ്മൾ പഠിച്ചില്ലേ? ദൈവത്തെ മനസ്സിലാക്കുന്ന 3 ഘട്ടങ്ങളാണ് എന്തൊക്കെയായിരുന്നു അല്ലെ? ബ്രഹ്മൻ, ഭഗവാൻ. അത് നമ്മൾ പഠിച്ച മിടുക്കന്മാര് അല്ലെ, അത് ഓർത്തു വെക്കാം. പിന്നെ അടുത്തതാണെന്ത് നോക്കൂ. അപ്പൊ ഇത് നമ്മള് കാണുമ്പോ, ഇത് നമ്മൾ ദൂരേന്ന് കാണുമ്പോ എന്താണ്? ഒരു മരം, മരത്തിലൊരു പക്ഷി ഇരിക്കണു അല്ലെ. എന്ത് ചെയ്യുന്നുണ്ട്? എന്താ ചെയ്യുന്നത്? അതിന്റെ കായ കൊത്തി തിന്നണു അല്ലെ. കായ കൊത്തി തിന്നണം. അപ്പം ആ പക്ഷിയെ ഇതാരാണ്? കൃഷ്ണൻ നോക്കുകയാണ്. ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ടോന്നൊക്കെ നോക്കുകയാണ് കൃഷ്ണൻ. നോക്കൂ, ഇതെന്താ നമ്മൾ കാണുന്നത്? ഈ ചിത്രം പഴാണോ? ആപ്പിൾ അല്ലെ. ആപ്പിൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോ നമുക്ക് എന്ത് തോന്നുന്നുണ്ട്? ഇത് നല്ലതാണ് തോന്നുന്നുണ്ട് അല്ലെ. ആപ്പിൾ നല്ലതാണ് പുറമെ, പക്ഷെ അത് നമ്മളെ കണ്ണിനുള്ള ഒരു ഇതാണത്. അതായത് ചിലപ്പോ കാണുമ്പോൾ നല്ലതാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിന്റെ നമ്മൾ കാണുന്ന ഭാഗം നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന്റെ ബാക്കിലത്തെ ഭാഗം അല്ലെ, പിന്നിലത്തെ ഭാഗം എന്തായിരിക്കും? കേടായിരിക്കും അല്ലെ. അപ്പൊ പിന്നിലേക്ക് നമ്മളെ കണ്ണിന് കാഴ്ച കാണില്ല, പിന്നിലുള്ള കാര്യം നമ്മൾ കാണുമോ? അപ്പൊ നമുക്ക് ഫ്രണ്ടിലാവുകൊണ്ട്, കണ്ണ് ഫ്രണ്ടിലാവുകൊണ്ട് ഫ്രണ്ടിലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണും. നമ്മളെ ബാക്കിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടോ? കാണണമെങ്കിൽ എന്ത് വേണം? തിരിഞ്ഞു നോക്കണം അല്ലെ. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ചില അപാകതകളൊക്കെ ഉണ്ട് അല്ലെ. എന്താണ്? പൂർണ്ണമായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയില്ല. അതാണ് ഇവിടെ എന്താ ഈ ശ്ലോകത്തിൽ പറയുന്നത് നോക്കാം. ഇതേനു കർമ്മയോഗം അർജുനൻ പറയാണ്. അതായത് എന്താ പറയുന്നത്? അർജുന 1-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഹേ ജനാർദ്ദന, അല്ലയോ കേശവ,
ഫലാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അല്ലെ, കർമ്മത്തെക്കാളും ബുദ്ധിയാണ് നല്ലതെന്നുണ്ടെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് അർജുനൻ ആരോട് ചോദിക്കുകയാണ്? ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതില് 9ാമത്തെ അധ്യായമാണ് നമുക്ക് നോക്കാനുള്ളത്. നമുക്ക് നോക്കാം. എന്താണ്? യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. എന്താ പറയുന്നത്? യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. എന്താ ഇത് പറയുന്നത്? കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ അത് എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി ചെയ്യാണ്, അല്ലെ? ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണെന്ന് വിചാരിച്ചിട്ട് വേണം എന്ത് കർമ്മം ചെയ്യാനും. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ അത് ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കണം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു, അല്ലെ? എന്താണ്? സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു, അല്ലെ? സർവം ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തേക്ക് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും അത് ശ്രീകൃഷ്ണാർപ്പണമസ്തു അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? നമ്മളെ ഭൗതിക ലോകത്തിൽ നിന്നുള്ള ബന്ധം കുറയ്ക്കും. നേരെ മറിച്ച് ഭഗവാന് സമർപ്പിക്കാതെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നതെങ്കിൽ അതെന്ത് ചെയ്യും? നമ്മളെ ഈ ഭൗതിക ലോകവുമായി കൂടുതൽ കൂടുതൽ ബന്ധിപ്പിക്കും. അതാണ് പറയുന്നത്. കുന്തിപുത്ര ആരാ? കുന്തിപുത്രൻ ആരാണ്? അർജുനൻ, അല്ലെ? അർജുനൻ എന്താണ്? നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. ഇതോ അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും എന്താണ്? ബന്ധമുക്തനായിരിക്കാം. അർജുനോട് ഭഗവാൻ പറയാണ്, അർജുന, നമ്മൾ എല്ലാം കൃഷ്ണാർപ്പണമായിക്കൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മവുമായുള്ള ബന്ധത്തിൽ നിന്ന് നമ്മൾ മുക്തി നേടും. അപ്പൊ നീ എന്ത് ചെയ്യണം? എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് എന്ത് ചെയ്യണം? ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കുക, അല്ലെ? നമ്മൾ എന്ത് ചെയ്യുന്ന സമയത്തും ഭഗവാന് സന്തോഷാവട്ടെ, അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന സമയത്ത് എന്താണ്? ആ കർമ്മത്തിൽ നിന്ന്, കർമ്മ ഫലത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? അല്ലെ, കർമ്മത്തോട് നമുക്ക് എന്തുണ്ടാവില്ല? ബന്ധം ഉണ്ടാവില്ല. ബന്ധമുക്തനായിരിക്കാൻ സാധിക്കും, അല്ലെ? നമ്മള് കർമ്മം, നമുക്ക് ചെയ്യാനുള്ള കർമ്മം നമ്മൾ ചെയ്തു, അത് ആർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്തു? ഭഗവാന് വേണ്ടി സമർപ്പിക്കും. അപ്പൊ അതിന്റെ ഗുണവും ദോഷവും ഒന്നും നമ്മളെ ബാധിക്കില്ല. അതാണ്. അല്ലെങ്കിൽ നമുക്ക് എന്തുണ്ട്? നമ്മളിപ്പോ ഒരു കർമ്മം നമ്മൾ ചെയ്യാണ്, ഇപ്പൊ നമ്മൾ ആരെയും ഉപദ്രവിക്കുകയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യമില്ലാതെ ചീത്ത വിളിച്ചു, അതിന്റെയൊക്കെ ദോഷമുണ്ട്, അല്ലെ? ദോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ പാപം നമ്മൾ അനുഭവിക്കേണ്ടി വരും. നേരെ മറിച്ച് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ, ഭഗവാനെ സമർപ്പിച്ചിട്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമല്ലേ, മറ്റുള്ളവരെ ചീത്ത വിളിക്കല്ല വേണ്ടത്. അങ്ങനെ കാര്യങ്ങൾ, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യരുത്. ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് എന്തില്ല? നമുക്ക് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ട. അത് ഗുണമായാലും ദോഷമായാലും ആര് ഏറ്റെടുക്കും? ഭഗവാൻ ഏറ്റെടുക്കും. അതാണ് ഈ കർമ്മയോഗത്തിന്റെ പ്രത്യേകത. മനസ്സിലായോ? ഇതാണ് പറഞ്ഞത്, യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധം. നമ്മൾ കർമ്മം ചെയ്യുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഭൗതിക ലോകവുമായി നമ്മൾ ബന്ധിക്കപ്പെടുകയാണ്. പക്ഷെ നേരെ മറിച്ചത് അത് ആർക്ക് സമർപ്പിക്കണം? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ആർക്ക് സമർപ്പിക്കണം? ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്താൽ എന്താണ്? അതിന്റെ ദോഷവും ഗുണമൊക്കെ ആരെ ഏറ്റെടുത്തോളും? ഭഗവാൻ ഏറ്റെടുത്തോളും. നമ്മൾ ആ കർമ്മത്തിൽ നിന്ന് ബന്ധമുക്തനായിരിക്കും. അത്രയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പം ഈ യജ്ഞങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഈ യജ്ഞങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. യജ്ഞങ്ങളൊക്കെ ചെയ്യുന്ന ആർക്ക് വേണ്ടിയാണ്? ഭഗവാന് വേണ്ടി. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള യജ്ഞങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നതുകൊണ്ട് എന്താണ്? അതിന്റെ ഗുണവും ദോഷമൊന്നുമില്ല. അതിന്റെ എന്താണ്? അതിനോടൊരു ബന്ധം, അല്ലെ? അതിന്റെ ഫലം കാംക്ഷിച്ചുകൊണ്ടല്ല ഈ സന്യാസിമാരും മഹർഷിമാരും ഒന്നും എന്ത് ചെയ്യുന്നത്? യജ്ഞം ചെയ്യുന്നത്. അങ്ങനെയാണ് എന്ത് കാര്യം ചെയ്യാണ് നമ്മൾ അങ്ങനെ ചെയ്യാം. ഇനി കലിയുഗത്തിൽ ഈ യജ്ഞം എങ്ങനെ ചെയ്യാം? അതാണ് ഇവിടെ പറയുന്നത്. കലിയുഗത്തിൽ നമ്മൾ എങ്ങനെയാണ് യജ്ഞം ചെയ്യുക? അപ്പൊ നമ്മൾ പഠിച്ചു. ഇപ്പൊ കലിയുഗം എന്ന് പറയുമ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എത്ര യുഗങ്ങളാണുള്ളത്?
4 യുഗങ്ങളുണ്ട് അല്ലേ? ഏതൊക്കെയാണെന്ന് അറിയോ? ഒന്നാമത്തെ യുഗം ഏതാണ്? സത്യയുഗം. സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം എന്ന് പറയും. കൃതയുഗം. ആ കാലത്താണ് എന്ത് ചെയ്തത്? ധ്യാനങ്ങളൊക്കെ ചെയ്തിരുന്നത്. വർഷങ്ങളോളം ധ്യാനങ്ങളൊക്കെ അനുഷ്ഠിച്ചിരുന്നു. പിന്നെ രണ്ടാമത്തെ യുഗമാണ് ത്രേതായുഗം. ത്രേതായുഗത്തിലാണ് ഭഗവാൻ ആരായിട്ട് വരുന്നത്? ശ്രീരാമനായിട്ട് വന്നു അല്ലെ? ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഭരതൻ ഒക്കെ ആയിട്ട് വന്നു. ശ്രീരാമനായിട്ട് വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? രാക്ഷസ രാജാവായ ആരെയാ കൊന്നത്? രാവണനെ കൊന്നു അല്ലെ? അപ്പം ആ യുഗത്തിലെ കൂടുതലും യജ്ഞങ്ങളും ഹോമങ്ങളും യാഗങ്ങളൊക്കെ നടത്തിയിരുന്നു. പിന്നെ മൂന്നാമത്തെ യുഗമാണ് ഏത് യുഗം? ദ്വാപരയുഗം. ദ്വാപരയുഗത്തിലാണ് ആര് വരുന്നത്? ആര് അവതരിക്കുന്നത്? ശ്രീകൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്നത്. എന്നിട്ടോ ഭഗവാൻ കൃഷ്ണൻ അവതരിച്ചു അല്ലെ? ദുഷ്ടരാക്ഷസന്മാരെയൊക്കെ കൊന്നൊടുക്കി. എന്നിട്ട് എന്ത് ചെയ്തു? സാധുജനങ്ങളെ, ഭക്തരെയൊക്കെ രക്ഷിച്ചു അല്ലെ? പിന്നെ വൃന്ദാവനത്തിലൊക്കെ ധാരാളം ലീലകള് ആടി. ഇവിടെ നോക്കൂ. പിന്നെ നാലാമത്തെ യുഗമാണ് കലിയുഗം. ഇപ്പൊ കലിയുഗം 5000-ലധികം വർഷമായി. അതാണ് 5000-ലധികം വർഷമായി ഇപ്പൊ എന്ത്? കലിയുഗം തുടങ്ങിയിട്ട്. കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട യജ്ഞം എന്താണ്? ജപയജ്ഞം. എന്താണ് കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട യജ്ഞം? ജപയജ്ഞം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്താണ് എന്ന് പറയൂ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഞാൻ അടുത്ത എന്താ പറയുന്നത് നോക്കാം അതില് അല്ലെ? കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട യജ്ഞത്തെ കുറിച്ച് അവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഭക്തിയോടുകൂടി, ഭഗവാനോടുള്ള പ്രേമത്തോടുകൂടി നമ്മൾ എന്ത് ചെയ്യാ? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാം. അപ്പം ഈ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്ത് ചൊല്ലണം? ഈ പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. ഈ പഞ്ചതത്വ മന്ത്രം എന്താ? പഞ്ചതത്വ മന്ത്രം എന്ന് പറഞ്ഞാൽ ജയ ശ്രീകൃഷ്ണ ചൈതന്യം പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അവരാണ് ഇവിടെ. അത് ആരൊക്കെയാണെന്ന് പറയാം. ആരൊക്കെയാണ്? ഇത് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ആണ്. ശ്രീകൃഷ്ണൻ തന്നെ, നോക്കൂ, ശ്രദ്ധിക്കൂട്ടോ. ശ്രീകൃഷ്ണൻ തന്നെ രാധാറാണിയുടെ നിറത്തിലും ഭാവത്തിലും, അതായത് രാധാറാണിക്ക് എല്ലാവരോടും കനിവ് അല്ലെ, കരുണയായിരുന്നു. അപ്പൊ ആ ഒരു കാരുണ്യത്തോടു കൂടി, രാധാറാണിയുടെ നിറം എന്ന് പറഞ്ഞാൽ ഉരുക്കിയ സ്വർണത്തിന്റെ നിറമാണ് രാധാറാണിക്ക്. അപ്പം ആ നിറത്തിലും, രാധാറാണിയുടെ നിറത്തിലും ഭാവത്തിലും ആര് വരികയാണ്? ശ്രീകൃഷ്ണൻ വരികയാണ്. എവിടേക്ക്? ലോകത്തിലേക്ക് വരികയാണ്. കൃഷ്ണൻ വന്നിട്ട് എന്ത് ചെയ്തു? നാമപ്രചരണം നടത്തണം. അപ്പൊ ഇതാണ് ശ്രീകൃഷ്ണൻ. പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഇപ്പൊ നമുക്കറിയാം, ശ്രീകൃഷ്ണൻ വരുമ്പോ അല്ലെ, അനന്തൻ എന്തായിട്ട് വന്നിട്ടുണ്ട്? ബലരാമനായിട്ട് വന്നു, ജ്യേഷ്ഠനായിട്ട് വന്നു അല്ലെ? അപ്പൊ ശ്രീരാമൻ വരുമ്പോ കൂടെ ആര് വന്നിട്ടുണ്ട്? അനന്തൻ എന്തായിട്ട് വന്നു? ലക്ഷ്മണൻ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പം ആരാ കൂടെ വരുന്നത്? നിത്യാനന്ദ പ്രഭു. ആരാണ്? നിത്യാനന്ദ പ്രഭു. അപ്പൊ ഇത് രണ്ട് മനസ്സിലായില്ലേ? ചൈതന്യ പ്രഭു, നിത്യാനന്ദ പ്രഭു. ചൈതന്യ പ്രഭു ആരാണ്? ശ്രീകൃഷ്ണൻ തന്നെ അവതാരാണ്. പക്ഷെ ആരുടെ ഭാവത്തിലാ വരുന്നത്? രാധാറാണിയുടെ അല്ലെ? എല്ലാവർക്കും ഭക്തി കൊടുക്കാൻ വേണ്ടി അല്ലെ? എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നവർക്കൊക്കെ ഭക്തി പ്രദാനം ചെയ്യാൻ ആരുടെ ലക്ഷ്യം? ചൈതന്യ മഹാപ്രഭുവിന്റെ ലക്ഷ്യം. അങ്ങനെ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു വന്നു. പിന്നെ ഇത് പഠിച്ചു അല്ലെ? എന്താണ്? ചൈതന്യ മഹാപ്രഭു, ശ്രീ ചൈതന്യ മഹാപ്രഭു, ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രഭു ആയിട്ട് വന്നു. പിന്നെ അദ്വൈത ആചാര്യരാണ് ആര്? ഈ താടിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ? ഈ താടിയായിട്ട് നിൽക്കുന്നത് അദ്വൈത ആചാര്യരാണ്. വിഷ്ണു മഹേശ്വരനാണ്. സദാശിവനും വിഷ്ണുവാണ് അല്ലെ? സദാശിവന്റെയും വിഷ്ണുവിന്റെയും ആളായിട്ടാണ് ആര് വരുന്നത്? പ്രതിനിധിയായിട്ടാണ് ആര് വരുന്നത്?
അദ്വൈതാചാര്യര് വരുന്നത്. മനസ്സിലായോ? പിന്നെ ഇതാണ് ഗദാധര പണ്ഡിറ്റ്. ഗദാധര പണ്ഡിറ്റാണ് രാധാറാണി. ഇതാണ് ഗദാധര പണ്ഡിറ്റ് ആരായിട്ടാ വരുന്നത്? രാധാറാണിയാണ് ആരായിട്ട് വരുന്നത്? ഗദാധര പണ്ഡിറ്റായിട്ട് വരുന്നത്. പിന്നെ ഇത് നാരദമുനി, അതാണ് വാസവാദി. വാസവാദിയായിട്ട് ആര് വരുന്നു? നാരദമുനി വരും. അപ്പൊ ഇവര് 5 പേരും കൂടി ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി ലോകത്തിലേക്ക് വന്നത്. അത്ര മനസ്സിലായോ? ആരൊക്കെയാണ്? ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, പിന്നെ പിന്നെ ആരാണ്? അദ്വൈതാചാര്യര്, ഗദാധര പണ്ഡിറ്റ്, വാസാദി. എല്ലാരും കൂടി ഈ 5 പേരും കൂടിയാണ് എന്ത് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ പ്രചരണം നടത്തുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഈ മന്ത്രം ഭക്തിയോടുകൂടി പ്രേമത്തോടു കൂടി ജപിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താം, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് അവർക്ക് ബന്ധം സ്ഥാപിക്കാം എന്നാണ് പറയുന്നത്. അപ്പം നാമം ജപിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെല്ലേണ്ട മന്ത്രാണിത്. ഇത് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അതായത് നാമം ജപിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ അക്ഷരം മുഴുവൻ പറയാതിരിക്കേ, ചിലപ്പോൾ ശ്രദ്ധ ഇല്ലാതിരിക്കേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിന്തിക്കുകയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരും അല്ലെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇല്ലാതെയാക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇവരെ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹത്തോടു കൂടി, അവരുടെ അനുവാദത്തോടു കൂടി നമ്മൾ നാമം ചൊല്ലാണ്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അത്ര മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. നോക്കാം. പിന്നെന്താ പറയുന്നത്? ഇവിടെ നോക്കാം. അടുത്ത അതൊന്നുകൂടി കാണിച്ചതാണ്. ഇത് നിത്യാനന്ദ പ്രഭു അല്ലെ, ഇത് ചൈതന്യ മഹാപ്രഭു, ഇത് ചൈതന്യ മഹാപ്രഭു, ഇത് നിത്യാനന്ദ പ്രഭു, പിന്നെ ഇത് അദ്വൈതാചാര്യര്, ഇത് ഗദാധര പണ്ഡിറ്റ്, ഇത് വാസാദി. ഹരേ കൃഷ്ണ. അടുത്ത എന്താ പറയുന്നത്? അപ്പൊ നമ്മൾ നാമം ജപിക്കുന്നത് എങ്ങനെ അല്ലെ? നാമജപം എങ്ങനെ ചെയ്യാം? മാലയിൽ നാമം ജപിക്കാൻ അറിയോ? മാലയിൽ നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അറിയാം അല്ലെ? അപ്പൊ അറിയുന്നവര് ശ്രദ്ധിക്കുക. അറിയാത്തവർക്ക് വേണ്ടി നമുക്കൊരു തവണ പറഞ്ഞു കൊടുക്കാം അല്ലെ. നിങ്ങള് മാല വാങ്ങാം. ഇസ്കോന്റെ സെന്ററിലൊക്കെ ഉണ്ടാവും മാല. അപ്പൊ അതിൽ നമുക്ക് മാല വാങ്ങിയാല്, അപ്പൊ മാല വാങ്ങുമ്പോ അതില് 108 മുത്തുകൾ ഉണ്ടാവും. 108 മുത്തുണ്ടാവും. ഏറ്റവും മധ്യത്തിൽ ഇങ്ങനെ ഒരു മുത്ത് കാണാം അല്ലെ. ഇതിനാണ് മേരുമുത്ത് പറയാ, മേരുമുത്ത്. അപ്പൊ ഈ മുത്ത് പിടിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാ? ഇത് ചൊല്ല. ഇത് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അത് ചൊല്ലി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാ? ഓരോ മുത്ത് പിടിച്ച് നാമം ചൊല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ 108 എത്തി വരുമ്പോ നമ്മൾ അവസാനം എവിടെ എത്തും? ഈ മുത്തിന്റെ അടുത്തെത്തും അല്ലെ. അപ്പൊ അങ്ങനെ പിടിച്ചു കഴിഞ്ഞാല് ഈ മുത്തിന്റെ അടുത്തെത്തും. നമ്മൾ അവസാനത്തെ നാമം ജപിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ? ഈ മുത്ത് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് നമ്മൾ എവിടെയാണോ നിർത്തിയത് അത് ഇങ്ങോട്ട് തിരിച്ചു പിടിക്കുക. ആ മുത്തിൽ വേണം നമ്മൾ പിന്നെ തുടങ്ങാൻ. ഇപ്പൊ നമ്മൾ നിർത്തിയ മുത്തിൽ വേണം നമ്മൾ അടുത്ത നാമജപം തുടങ്ങാൻ. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഫുള്ളാവുമ്പോ എത്രയായി? ഒരു മാല ജപിച്ചു. 108 നാമം ജപിച്ചു. 108 നാമാണ് ഒരു മാല എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ പിന്നെ നമുക്ക് രണ്ടാമത് ജപിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ? എവിടെയാണോ നമ്മൾ നിർത്തിയത് ആ മുത്ത് നമ്മൾ തിരിച്ചു പിടിക്കുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യാം? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ചൊല്ല. വീണ്ടും എന്ത് ചെയ്യാ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മൾ ഒരു നാമം കൃത്യം ചൊല്ലി കഴിഞ്ഞിട്ടേ നമ്മൾ ആ മുത്ത് നീക്കാൻ പാടുള്ളൂ. അപ്പോഴേ നാമം ഫുള്ളാവുള്ളൂ. അങ്ങനെ 108 നാമം ജപിച്ചു കഴിയുമ്പോ എന്താണ്?
അപ്പൊ ഒരു മാല ജപിക്കുമ്പോ ഒരു 108 നാമം ജപിച്ചാൽ ഒരു മാലയായി, 2 108 നാമം ജപിച്ചാൽ അത്രയായി 2 മാലയായി. അപ്പൊ അങ്ങനെ നമ്മൾ നാമം ജപം തുടങ്ങേണ്ടത്. അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഭഗവാനോട് കൂടുതൽ ഭക്തി, സ്നേഹവും ആദരവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ? ഭഗവാനോട് നാമം ജപിക്കാൻ. മനസ്സിലായോ? അപ്പൊ അതിന് മുമ്പേ ഈ ചെല്ല എന്താണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. ഇത് നോക്കൂ, വരും നാമം ജപിക്കും. ഇത്ര മനസ്സിലായില്ലേ? ഇനി നോക്കൂ, അടുത്ത ശ്ലോകം എന്താ നോക്കാം. എന്താണ്? കൃഷ്ണൻ തന്നെയായ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുമ്പാണ്. എത്രയാണ്? 500 years അല്ലെ? 500 years എഗോ ആണ് ആര് വരുന്നത്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്നത് അല്ലെ? ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ഇവിടെ വന്നു പോയിട്ട് എത്ര വർഷമായി? 500 വർഷം കഴിഞ്ഞു. 500 years. ഹരേ കൃഷ്ണ. 500 years കഴിഞ്ഞു. അപ്പൊ 500 yearsന് മുമ്പാണ് ആര് വന്നിട്ടുള്ളത്? ചൈതന്യ മഹാപ്രഭു വന്നത്. ഹരേ കൃഷ്ണ. പറയൂ. കൃഷ്ണൻ തന്നെയായ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുമ്പ് കലിയുഗത്തിൽ ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിപ്പിക്കാൻ വന്നു. അപ്പം കലിയുഗത്തിൽ നമ്മൾ പഠിച്ചു ജപയജ്ഞാണ് ഭഗവാൻ അല്ലെ? ഭഗവാൻ ജപയജ്ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ ആ ജപയജ്ഞം പ്രചരിപ്പിക്കാൻ വേണ്ടി അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ, ആ മഹാമന്ത്രം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ആര് വരുന്നത്? 500 വർഷങ്ങൾക്ക് മുമ്പ് ആര് വന്നത്? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ആരാണ്? കൃഷ്ണൻ തന്നെ. ആരുടെ രൂപത്തിൽ വരാണ്? ആരുടെ ഭാവത്തിലും രൂപത്തിലാണ് വരുന്നത്? രാധാറാണിയുടെ നിറത്തിലും ഭാവത്തിലും വരാണ്, എല്ലാവർക്കും ഭക്തി കൊടുക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്ത് ചെയ്യാ? എല്ലാ നിയമങ്ങളും ഇല്ലേ മാറ്റാം. അപ്പൊ അതുവരെ നമ്മൾ ഇല്ലെങ്കിൽ അതുവരെ എല്ലാവരും ജപിച്ചിരുന്ന കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. പക്ഷെ ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്തു? അതിലൊരു മാറ്റം വെച്ച് എന്ത് ചെയ്തു? ആദ്യം ഹരേ കൃഷ്ണ ചൊല്ലും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ അത് ചൊല്ലും. അപ്പൊ എന്നിട്ട് എന്താണ്? എല്ലാവർക്കും എന്ത് പകർന്നു കൊടുത്തു? പ്രദാനം ചെയ്തു? ഹരേ കൃഷ്ണ മന്ത്രം പ്രദാനം ചെയ്തു. അതുപോലെ ഭക്തി എല്ലാവർക്കും പകർന്നു കൊടുത്തു. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് നാമം ജപിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അത്രമാത്രം നമുക്ക് എന്ത് വർദ്ധിക്കും? ഭക്തി വർദ്ധിക്കും. മനസ്സിലായില്ലേ? ഇതാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ബംഗാളിലാണ് ജനിച്ചത്. ബംഗാളിൽ നിന്ന് ഇവിടേക്ക് പോവാണ്. എന്നിട്ട് ഭുവനേശ്വറിലുള്ള പുരിയിലേക്ക് പോവാണ്. അവിടെ ആ ക്ഷേത്രം കാണാൻ വേണ്ടി പോവാണ്. അദ്ദേഹം എപ്പോഴും ഇങ്ങനെ നല്ല സന്തോഷത്തിലാ എപ്പോഴും ഇങ്ങനെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ആ മന്ത്രം ചൊല്ലിയിട്ട് എന്ത് ചെയ്യും? ഡാൻസ് ചെയ്ത് ഹരേ കൃഷ്ണ. എന്തൊക്കെ ശബ്ദം കേൾക്കുന്നത്? ആര്യൻ സുജേഷ് ശ്രീ ഇത് മ്യൂട്ടാക്കൂട്ടോ മക്കളെ. ഹരേ കൃഷ്ണ. ഇവിടെ നോക്കാം. അപ്പൊ എന്താണ് ഇവര് കണ്ടോ? ഇവര് ഭക്തി പ്രാക്ടീസ് ചെയ്യും. വീട്ടിൽ ഇവര് ഭക്തി പ്രാക്ടീസ് ചെയ്യും. ഇവര് ചേട്ടനും അനിയത്തിയും കൂടി നാമം ജപിക്കുകയാണ്. ഇവിടെ നോക്കൂ അല്ലേ? എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്യാണ്? പൂജാമുറിയുടെ മുന്നിൽ ഇരുന്നിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അപ്പൊ സന്ധ്യക്ക് നമ്മൾ ഇങ്ങനെ നാമം ജപിക്കുമ്പോൾ എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും അല്ലെ? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. പിന്നെന്താണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹം ഉണ്ടാവും. ശ്രീലപ്രഭുപാദരുടെ അനുഗ്രഹം ഉണ്ടാവും. അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവും. പിന്നെ നമ്മളെ കുലദൈവങ്ങളായിട്ടുള്ള അല്ലെ നമ്മളെ വെച്ച് പൂജിക്കുന്ന ആ ഈശ്വരന്മാരുടെ ഒക്കെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തോടു കൂടി അല്ലെ? നല്ല കൃഷ്ണാവബോധം എല്ലാവർക്കും ഉണ്ടാവണമെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് നാമം ചെല്ലാം. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നോക്കൂ, ഇവരെല്ലാവരും കൂടി കൂട്ടുകാരൊക്കെ ചേർന്നിട്ടാണ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പണ്ടൊക്കെ എങ്ങനെ വെച്ചാൽ ഇല്ലേ, ചൈതന്യ മഹാപ്രഭു വന്ന സമയത്തൊക്കെ എന്ത് ചെയ്തിരുന്നു? അവരിങ്ങനെ നാമം ജപിച്ചുകൊണ്ട് തെരുവുകളിൽ കൂടിയൊക്കെ നടക്കും അല്ലെ? ഈ ഇതും പിടിച്ചിട്ട് കരതാളവും പിടിച്ചിട്ട് എന്ത് ചെയ്യും അല്ലെ? ധാരാളം
ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കും. ഇവിടെ നോക്കൂ, കുടുംബത്തോടൊപ്പം ചെയ്യാം അല്ലെ. കുടുംബത്തോടൊപ്പം എന്ന് പറഞ്ഞാല് അച്ഛനും അമ്മയും മക്കളും അമ്മമ്മയോ അച്ഛമ്മയോ അല്ലെ അച്ഛനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും വിളിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഭക്തിയോടുകൂടി നാമം ചെല്ലാം. ഇവിടെ നോക്കൂ നിങ്ങള്, ഇതെന്താണ് ചെയ്യുന്നത്? ഭക്തിയോടുകൂടി കണ്ട് ആ കുടുംബം അല്ലെ, ആ കുടുംബത്തിലെ അച്ഛനും അമ്മയും ഒരു മകനെ ഉള്ള അവര് എന്ത് ചെയ്യാ, ഭക്തിയോടുകൂടി സന്തോഷത്തോടു കൂടി അവര് അല്ലെ, ആ സന്തോഷം വല്ലാത്തൊരു സന്തോഷമല്ലേ. നമ്മൾ നന്നായിട്ട് നാമം ജപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആനന്ദം അനുഭവിക്കാൻ കഴിയും. ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടിയാണ് നമ്മൾ നാമം ജപിച്ചതില്ലെങ്കിൽ നമ്മുടെ മനസ്സിന് എന്താണ്, വല്ലാത്തൊരു ആശ്വാസമാണ്. ഒരു വിഷമവും നമ്മളെ അലട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഇത് പറയാറുണ്ട്, പണ്ടുള്ളവരൊക്കെ ഒരു ശ്ലോകം ചൊല്ലാറുണ്ട്, നാരായണ എന്ന് സദാ ജപിച്ചാൽ പാപം കെടും പശികളും വ്യസനങ്ങൾ തീരും, നാവിനുണർച്ച വരും ഏറ്റവും അന്ത്യകാലേ, ഗോവിന്ദപാദ കമലങ്ങൾ തെളിഞ്ഞു കാണാം. അല്ലെ, അപ്പൊ നമ്മൾ ഭക്തിയോടുകൂടി നാരായണ നാമം ജപിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ, ഇപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാം. നമ്മളിപ്പോ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ എന്താണ്, എല്ലാ മന്ത്രങ്ങളും എല്ലാ ശക്തികളും അതിലുണ്ടെന്ന് പറയും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്ത ശ്ലോകം നോക്കാം. ഉത്തരം പറഞ്ഞ മനസ്സിലായോ കാര്യങ്ങള്? ഹരേ കൃഷ്ണ, ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ? മനസ്സിലായി. ബോറടിക്കണ്ടോ? ഇല്ല. എന്നാ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് നമുക്കൊരു കഥ പറയാം കേട്ടോ. നോക്കാം. 14-ാമത്തെ ശ്ലോകം. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഈ ശ്ലോകം. ചൊല്ലാം. കേട്ടിട്ടുണ്ടോ? നോക്കൂ. അന്നാൽ ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവാ, യജ്ഞാത് ഭവന്തി പർജന്യോ യജ്ഞകർമ്മ സമുത്ഭവാ. കേട്ടിട്ടുണ്ടോ? അന്നാൽ ഭവന്തി ഭൂതാനി. എന്താ, എല്ലാ ജീവജാലങ്ങളും എന്ത് കഴിച്ചിട്ടാ ജീവിക്കുന്നത്? ധാതുക്കൾ അല്ലെ, ധാന്യങ്ങൾ. എന്താണ്? ധാന്യങ്ങൾ കഴിച്ചിട്ടാണ് എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത്. യജ്ഞാൽ എന്നിട്ടോ ഈ അല്ലെ, എന്താ പറഞ്ഞത്, ഈ ജീവജാലങ്ങൾക്ക് ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുള്ള. അപ്പൊ ഈ ധാന്യങ്ങളൊക്കെ എങ്ങനെയാ ഉണ്ടാവുന്നത്? മഴ പെയ്യുന്നതുകൊണ്ട്. ഇപ്പൊ നമുക്കറിയാം, കുറെ ദിവസം വെയിലിറക്കുമ്പോ എല്ലാം ഉണങ്ങിപ്പോവും അല്ലെ. പക്ഷെ മഴ പെയ്ത് 2 ദിവസം കഴിയുമ്പോ എന്താണ്, ധാരാളം വിത്തുകൾ മുളച്ചിട്ടുണ്ടാവും മണ്ണില്. കണ്ടിട്ടില്ലേ? അല്ലെ, നല്ല ധാരാളം വിത്തുകൾ മുളച്ചിട്ടുണ്ടാവും. അപ്പൊ എന്താണ്, ഈ മഴ പെയ്യുന്നത്, മഴയാണ് എന്തിനെ മുളപ്പിക്കുന്നത്? വിത്തുകൾക്ക് മുളയ്ക്കാനുള്ള ഇത് കൊടുക്കുന്നത്. എന്നിട്ടോ പിന്നെ എന്താണ്, മഴ യജ്ഞത്തിൽ നിന്നുണ്ടാവുന്നു. മഴ എങ്ങനെയാ ഉണ്ടാവുന്നത്? യജ്ഞത്തിൽ നിന്ന്. യജ്ഞം എന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ യജ്ഞങ്ങളാണ് അല്ലെ. നാമജപയജ്ഞം, പിന്നെ അമ്പലത്തിൽ എന്തെങ്കിലും ഹോമങ്ങൾ അതൊക്കെ ചെയ്യുന്നതൊക്കെ യജ്ഞം തന്നെയാണ്. അപ്പം ഭഗവാന് വേണ്ടി ചെയ്യുന്ന യജ്ഞങ്ങളാണ് എന്തിന് കാരണം? മഴ പെയ്യാനുള്ള കാരണം. കേട്ടോ, യജ്ഞ അല്ലെ, എന്താണ് യജ്ഞങ്ങൾ എങ്ങനെയാ ഉണ്ടാവുന്നത്? വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ. നമ്മൾ ചെയ്യേണ്ട കർമ്മം എന്താണോ ആ കർമ്മങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുമ്പോൾ അതിനെന്തുണ്ടായിരിക്കും? അതിന്റെ എന്താ പറയാ, അത് യജ്ഞമായിട്ട് മാറും. അത് ഒന്നുകൂടി ചൊല്ലാൻ ശ്ലോകം. അന്നാൽ ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവോ, യജ്ഞാൽ ഭവന്തി പർജന്യോ യജ്ഞകർമ്മ സമുത്ഭവ. അല്ലെ, ഇത് എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ എന്താണ്? മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ എന്ത് ചെയ്യുന്നു? വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്? യജ്ഞങ്ങൾ ഉണ്ടാവുന്നത്. പഠിച്ചു. അടുത്ത ശ്ലോകം എന്താ പഠിക്കാനുള്ളത് നോക്കാം. എന്താ പറയാ, അടുത്ത ശ്ലോകം ഏതാ പറയുന്നത്? ഇത് മനസ്സിലായില്ലേ? അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. അതൊരു ഇതായിട്ട് കാണിച്ചതാണ് അല്ലെ. മഴ പെയ്യുന്ന യജ്ഞത്തിൽ നിന്നാണ്. മഴ പെയ്യുന്നത് കൊണ്ടാണ് ധാരാളം ധാതുക്കൾ സസ്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? ആ സസ്യാഹാരാണ് അല്ലെ, അതിലുണ്ടാവുന്ന സസ്യാഹാരാണ് നമ്മൾ കഴിക്കേണ്ടത് അല്ലെ. അപ്പൊ നമുക്ക് അങ്ങനെ കഴിക്കാൻ തന്നെ ധാരാളം ഇതുണ്ട്, സാധനങ്ങൾ ഭൂമിയിലുണ്ട് അല്ലെ. പിന്നെ അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? വലുതാവുന്നു, വളരുന്നു അല്ലെ. വലുതാവുന്നു, വളരുന്നു. നമ്മൾ എന്ത് ചെയ്യുക? ഭക്തി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ആരോട് കൂടുതൽ അടുപ്പം തോന്നും? ഭഗവാനോട് കൂടുതൽ അടുപ്പുണ്ടായിരിക്കും. അപ്പൊ അതാ പറയുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം.
എന്താ പറയുന്നത് അല്ലെ യജ്ഞങ്ങള് എന്താണ് ഇത് യജ്ഞാണ്, എന്താണ് നാമജപം അല്ലെ. ഇവിടെ എന്താണ് ചിത്രം പിടിച്ചോണ്ട് നിൽക്കുന്നു. അല്ലെ എല്ലാരും ഇതാക്കി നിൽക്കുന്നു. അപ്പൊ എന്താണ് പറഞ്ഞത് അല്ലെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കലിയുഗത്തിലെ യജ്ഞം എന്താണ്? കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട യജ്ഞാണ് ജപയജ്ഞം. ഏത് മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ ഹരേ. ഞാൻ അടുത്ത് നോക്കാം. 19ാമത്തെ ശ്ലോകം നോക്കാം. എന്താ പറഞ്ഞത് തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര. എന്താണ്? തസ്താദസക്ത സതതം കാര്യം കർമ്മ സമാചര. പിന്നെ പറഞ്ഞത് അസക്തോ ഹ്യാചരൻ കർമ്മ പാപമാപ്നോതി പുരുഷ. എന്താ പറഞ്ഞത്? അതുകൊണ്ട് കർമ്മത്തിന്റെ ഫലാംശ കൂടാതെയുള്ള കാമത്തെയാണ് എന്ത് ചെയ്യുന്നത്? എഞ്ചിനീയർ എന്താ കർമ്മഫല ആകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തിക്കും. അപ്പൊ നമ്മൾ ഇത്ര കാര്യം ചെയ്യണ്ടോ. നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് ആർക്ക് സമർപ്പിക്കുക? ആർക്ക് സമർപ്പിക്കണം എന്നാ പറഞ്ഞത്? ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോ അതിനെന്തുണ്ടാവില്ല? അതിന്റെ പുണ്യപാപങ്ങളൊന്നും നമ്മൾ അനുഭവിക്കേണ്ട. നമുക്ക് അതിന്റെ ഫലം എന്താണോ അത് ഭഗവാൻ തരും. മനസ്സിലായോ? നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യാ. അപ്പൊ എന്താണ് അതിന്റെ ഫലം? നല്ലതായാലും നല്ല കർമ്മ ചെയ്ത് വെച്ചാൽ നല്ല ഫലമായിരിക്കും, ചീത്ത കർമ്മ ചെയ്ത് വെച്ചാൽ ചീത്ത. നമ്മൾ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതിന്റെ ഫലമൊക്കെ ആരെ ഏറ്റെടുക്കും? ഭഗവാൻ ഏറ്റെടുക്കും. നമുക്കെന്ത് ഭഗവാൻ എന്ത് തരും? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കഴിയും. അങ്ങനെയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 21ാമത്തെ ശ്ലോകം. 21ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഒരു ശ്രേഷ്ഠനായ വ്യക്തി നോക്കൂ. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവതരോജന ന യൽപ്രമാണം കുരുതേ ലോകസ്തദനു വർത്തതേ. എന്താ പറയുന്നത്? ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. അല്ലെ? പ്രശസ്തനായ ഒരു വ്യക്തി അല്ലെങ്കിൽ നല്ല ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല പ്രശസ്തി, ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാ രഘു ശിവാനിയൊക്കെ അത് രഘു ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. രഘു ഹരേ കൃഷ്ണ ഓഫാക്ക്. രഘു മ്യൂട്ട് ചെയ്യും. നിങ്ങൾ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോ പറയാൻ ബുദ്ധിമുട്ടാണ് കേട്ടാ. ഹരേ കൃഷ്ണ ശ്രദ്ധിച്ചു ചെയ്യാം. നോക്കൂ എന്താ പറഞ്ഞത്? ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരമായ പ്രവർത്തികൾ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് എന്താ പറയുന്നത്? നോക്കൂ, ചിത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പം താറാക്കുഞ്ഞുങ്ങള് എപ്പോഴും ആരുടെ പിന്നാലെ പോവാ? ആരുടെ പിന്നാലെ? മക്കൾ എപ്പോഴും ആരുടെ കൂടെ പോവാ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ അമ്മമാര് നല്ല രീതിയിലല്ല ചെയ്യുന്നതെങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യും? അത് അനുകരിക്കും. അല്ലെ? കുട്ടികളുടെ സ്വഭാവം അതാ. ചെറിയ കുട്ടികളുടെ സ്വഭാവം എപ്പോഴും എന്താണ്? അച്ഛനും അമ്മയും എന്താണോ ചെയ്യുന്നത് അത് അവരെ അനുകരിക്കും. അല്ലെ? അവര് പറഞ്ഞാലും പറഞ്ഞില്ലേലും ശരി. ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ കണ്ടില്ലേ? പാവക്കുട്ടീനെയൊക്കെ എടുത്ത് കളിക്കും, കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അങ്ങനെയുള്ള ഓരോ കളികൾ കാണിക്കും. ചെറിയ 3 വയസ്സ് 2.5 വയസ്സൊക്കെ ഉള്ള കുട്ടികൾ കണ്ടില്ലേ? ഒരു പാവക്കുട്ടിയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടീനെയൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യും? അതിന് ഭക്ഷണം കൊടുക്കും, അതിനൊക്കെ അല്ലെ? അതിനൊരുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അതായത് ഇതൊക്കെ അമ്മമാര് ചെയ്യുന്നത് ആര് ശ്രദ്ധിക്കും?
അല്ലെ? കുഞ്ഞുവാവ ഉണ്ടാവുമ്പോ കുഞ്ഞുവാവേനെ ഒരുക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ കണ്ടിട്ട് കുട്ടികൾ എന്ത് ചെയ്യും? അതൊക്കെ കുട്ടികൾ കാണിക്കും. അപ്പൊ എന്താണ്? അപ്പൊ മാന്യനായൊരു വ്യക്തി മാതൃകാപരമായ പ്രവർത്തനങ്ങളായിരിക്കണം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അത് മറ്റുള്ളവര് അനുകരിക്കും. ഇവിടെ നോക്കൂ എന്താ പറയുന്നത്. ഇതെന്താ അതിനെ കൊണ്ടുള്ള പ്രശ്നം നോക്കൂ. എന്താ പറയുന്നത്? ഒരു നേതാവ് എന്തൊക്കെയോ വർത്താനം പറഞ്ഞു, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് നിർദ്ദേശം നൽകുക. എന്നിട്ട് അവരോട് അവസാനം എന്ത് പറഞ്ഞു? നിങ്ങൾ ആരും പുക വലിക്കരുതെന്ന് പറഞ്ഞു. ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? നോക്കൂ, ഇദ്ദേഹം എന്താ ചെയ്യുന്നത് നോക്കൂ. ഹരേ കൃഷ്ണ. നേതാവ് ഇവിടെ എന്താ ചെയ്യുന്നത്? മറ്റവരോട് എന്താ പറയുന്നത്? നിങ്ങൾ ആരും പുക വലിക്കരുതെന്ന്. അപ്പൊ അവര് കേൾക്കും. അവരെന്താ പറയുന്നത്? സന്തോഷത്തോടു കൂടി അവരെന്താ പറയുന്നത് നോക്കൂ. നിങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ചെയ്യും, നിങ്ങൾ പറയുന്നതല്ല. അല്ലെ? നിങ്ങൾ അല്ലെ? അദ്ദേഹം ഇവരോട് എന്ത് ചെയ്യാണ്? നിങ്ങൾ ആരും പുക വലിക്കരുതെന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഇഷ്ടം പോലെ സിഗരറ്റ് വലിക്കാണ്. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടുവോ? ഇല്ല. അപ്പൊ അവരെന്താ പറയുന്നത്? നിങ്ങൾ പറയുന്നതല്ല, നിങ്ങൾ ചെയ്യുന്നതാണ് ഞങ്ങൾ അനുകരിക്കുക. അതുകൊണ്ട് ശ്രേഷ്ഠനായ വ്യക്തികൾ എപ്പോഴും എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള ശ്രേഷ്ഠനായ വ്യക്തികള്, അധ്യാപകര്, ഒക്കെ സമൂഹത്തിലെ കുറച്ച് കുട്ടികളുമായിട്ട് എപ്പോഴും കൂടുതലും ഇടപഴകുന്നവരാണ് കുട്ടികള്, അല്ലെ? അധ്യാപകര്, രക്ഷിതാക്കള്, അല്ലെ? അച്ഛനും അമ്മയൊക്കെയാണ് കുട്ടികളായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യണം? കുട്ടികൾക്ക് മാതൃകാപരമായ കാര്യങ്ങളായിരിക്കണം ചെയ്യാൻ. അടുത്ത ചോദ്യം എന്താ പറയുന്നത്? എന്താ പറയുന്നത്? പ്രകൃതേ ക്രിയമാണാനി. 27ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. എന്താ പറയുന്നത്? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തിൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. അല്ലെ? അതായത് ഈ മിഥ്യാഹങ്കാരം കൊണ്ട്, അല്ലെ? ഞാൻ ചെയ്തു, ഞാൻ പറഞ്ഞു, ഇത് എന്റേതാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ബോധമാണ് എല്ലാവർക്കും ഉള്ളത്. അതാണ് മിഥ്യാഹങ്കാരം. അപ്പൊ മിഥ്യാഹങ്കാരം ഉള്ള ആളെന്ത് വിചാരിക്കും? ഇതൊക്കെ എന്റെ കഴിവുകൊണ്ട് ഞാൻ ചെയ്തു, അല്ലെ? ചിലർ പറയോ ഞാനല്ലേ കാണാം, അല്ലെ? ഞാനല്ലേ കാണാം, അതൊക്കെ വെറുതെ പറയാണ്. ഞാനില്ലെങ്കിൽ എന്ത് ചെയ്യും? അവര് വേറെ ആരെയും ആ സ്ഥാനം ഏറ്റെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇതിലും ഭംഗിയായിട്ട് ചെയ്യും, ചിലപ്പോൾ അതുപോലെ ഒപ്പിച്ചൊക്കെ ചെയ്യും, ചിലപ്പോൾ ഇതിലും മോശമായിട്ട് ചെയ്യും. അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളില്ല ചേർച്ച് അങ്ങനെ ഒരാളും പറയേണ്ട ആവശ്യമില്ല. ഒരാളും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? കാര്യങ്ങൾ വേണ്ട പോലെ നടക്കും. ഇല്ലേ? എത്രയോ ആളുകൾ മരിച്ചു എന്നിട്ട് മരണപ്പെട്ടിട്ട് പിന്നെ അവരെ പിന്നെ ഒന്നും ചെയ്യാതിരിക്കുക. 1-2 ദിവസമൊക്കെ ഇങ്ങനെ വിഷമിച്ചും ദുഃഖിച്ചൊക്കെ ഇരിക്കും. പിന്നെ എന്ത് ചെയ്യും? ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഞാനുള്ളതുകൊണ്ടാണ് ചെയ്തത്, അല്ലെ ഞാനാണിത് ചെയ്യുന്നത്, ഞാനായിട്ടാ ചെയ്യുന്നത്, അങ്ങനത്തെ ഭാവമൊന്നും വേണ്ട. നമുക്ക് എന്ത് കർമ്മമാണോ ചെയ്യാനുള്ളത് അത് നമ്മൾ എന്ത് ചെയ്യാം? ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാം. അല്ലെ? ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? അതിന്റെ കർമ്മഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിൽ എന്താ നോക്കൂ. പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എന്താ ഇവിടെ പറയുന്നത്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഏതൊക്കെ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതാണ് എന്ത് ചെയ്യുന്നത്? ഓരോരുത്തരെയും കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. നോക്കൂ, ഐ ആം ഓൾവേസ് റൈറ്റ്. ഒരാളെപ്പോഴും അങ്ങനെ ചിന്തിക്കാം, അല്ലെ? 2-3 തരം ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്താണ്? ഞാൻ എപ്പോഴും ശരിയാണ്, മറ്റുള്ളവർ എന്നെ, അല്ലെ? മറ്റുള്ള ചിലരോട് നമ്മൾ അഹങ്കാരം കാരണം അതിന് തെറ്റായ മനോഭാവം. ഇനി വേറെ ആളെന്താ പറയാ? ചില കുട്ടികളോട് എന്ത് പറഞ്ഞാൽ കുട്ടികൾ പറയും എന്നെ പഠിപ്പിക്കാൻ പറ്റില്ല, എനിക്കറിയാം ഞാൻ ചെയ്തോളൂ എന്നൊക്കെ പറയും. അപ്പൊ ശരിയാണോ? ഹരേ കൃഷ്ണ. ശരിയല്ല. ശരിയല്ല അല്ലേ? ആരാ കൈ ഉയർത്തിയേ? ആദിലക്ഷ്മി എന്തേ പറയണ്ടോ? ആദിലക്ഷ്മിക്ക് എന്തേ പറയാണ്ടോ? നോക്കൂ, നല്ല ശ്രദ്ധിക്കൂട്ടാ. നോക്കാം. എന്നെ പഠിപ്പിക്കണം അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതൊക്കെ നമ്മൾ അഹങ്കാരം കൊണ്ട് പറയുന്നത്. നമ്മൾ ആരെയും എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതാണെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മള് അത്ര മൈൻഡ് ചെയ്യണം. നമ്മൾ പിന്നെ അങ്ങനെ പോവാം, അല്ലെ? എന്നിട്ട് എന്ത് ചെയ്താൽ മതി?
അഹങ്കാരം കാരണം തെറ്റായ ഇവനെന്താ പറയുന്നത്? ഓ എനിക്കറിയാം, അതൊക്കെ എനിക്കറിയാം, എന്നെ പഠിപ്പിക്കേണ്ട അറിയാം. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും ഒക്കെ തെറ്റിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ വൃത്തികേടായിട്ടോ ചെയ്യാം. അപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം? മറ്റുള്ളവരോട് ചോദിച്ച് ക്ഷമയോട് കൂടി മനസ്സിലാക്കിയിട്ട് ശ്രദ്ധയോട് കൂടി വേണം ചെയ്യാൻ. അല്ലെങ്കിൽ എന്ത് പറ്റും? തെറ്റുകൾ പറ്റും ആണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഈ ശ്ലോകത്തിൽ എന്ത് നോക്കൂ, ഇവിടെ യുഗങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണ്? ധർമ്മം നോക്കൂ, എന്താണ് ഇത്? ആകെ എത്ര യുഗം ഉണ്ട് എന്നാ പറഞ്ഞത്? എത്ര യുഗം ഉണ്ട്? ഒന്നാമത്തെ ഏതാണ്? സത്യയുഗം അല്ലെ? സത്യയുഗത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണ് ചെയ്യുന്നത്? സത്യയുഗത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ധ്യാനം ചെയ്യാം, ധ്യാനിക്കുക അല്ലെ? നമ്മൾ ഓരോ മഹർഷീശ്വരന്മാരെ കുറിച്ചൊക്കെ പറയാറുണ്ട് അല്ലെ? 5000 വർഷം തപസ് ചെയ്തു, 60,000 വർഷം തപസ് ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ആ ഒന്നാമത്തെ യുഗത്തില്, കലിയുഗത്തില് എന്താണ്? അത്രയും കാലം തപസ് ചെയ്താല് ധാരാളം ആയുസ് ഉണ്ടായിരുന്നു. കലിയുഗത്തിൽ എന്താ വെച്ചാല് 1,00,000 വരെ വർഷങ്ങൾ അല്ലെ ഒരാൾക്ക് ആയുസ് ഉണ്ടായിരുന്നു, 1,00,000 വർഷങ്ങൾ വരെ. അപ്പൊ 60,000 വർഷമൊക്കെ തപസ് ചെയ്താൽ ബാക്കി എത്ര വർഷമുണ്ട് ജീവിക്കാൻ? 40,000 വർഷമൊക്കെ ജീവിച്ച് അല്ലെ ധ്യാനമൊക്കെ ചെയ്ത് ഭഗവാനിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. അപ്പം ആ കാലത്ത് ധ്യാനങ്ങളാണ് ചെയ്തത്. ഇനി രണ്ടാമത്തെ യുഗത്തിൽ എന്താ ചെയ്യുന്നത് നോക്കൂ. രണ്ടാമത്തെ യുഗത്തിൽ എന്താ ചെയ്യാ അല്ലെ? യജ്ഞങ്ങളും ഹോമങ്ങളൊക്കെ. രണ്ടാമത്തെ യുഗമാണ് ഇത് ത്രേതായുഗം. ത്രേതായുഗത്തിൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അല്ലെ ഭഗവാന് വേണ്ടി എന്ത് ചെയ്തു? കുറെ യജ്ഞങ്ങളും ദാനങ്ങളും ഒക്കെ ചെയ്തു. മനസ്സിലായോ? പിന്നെ മൂന്നാമത്തെ യുഗമാണ് ഇത്. മൂന്നാമത്തെ യുഗം ഏതാ? ദ്വാപരയുഗത്തിലാണ് ധാരാളം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചതും ആരാധന നടത്താൻ തുടങ്ങി. ക്ഷേത്രങ്ങളിൽ എന്താ ചെയ്യുക? ക്ഷേത്ര ആരാധന അല്ലെ? ക്ഷേത്രങ്ങളിൽ ദീപം കൊളുത്തുക അല്ലെ? ദീപം കാണിക്കുക, അതുപോലെ കർപ്പൂരം കാണിക്കുക, നെയ്വിളക്ക് വെക്കുക അല്ലെ? അങ്ങനെയൊക്കെയാണ് ക്ഷേത്രങ്ങളിലെ ആരാധനകള്. അപ്പൊ എന്താണ്? ക്ഷേത്ര ആരാധനയായി ബന്ധപ്പെട്ടത് അല്ലെ? ക്ഷേത്ര ആരാധനയാണ് ഇതിലൂടെ നടക്കുന്നത്. മൂന്നാമത്തെ യുഗമായ ദ്വാപരയുഗത്തിലൂടെ നടക്കുന്നത്. ഇനി നാലാമത്തെ യുഗമാണ് ഇത് കലിയുഗം. ഇതാണ് നാലാമത്തെ യുഗം, കലിയുഗം. കലിയുഗത്തിൽ എങ്ങനെയാ കാര്യങ്ങള്? കലിയുഗത്തിന്റെ യജ്ഞം എന്താണ്? ജപം. ഏതുകൊണ്ടാണ് ജപിക്കേണ്ടത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ. കലിയുഗത്തിലെ യജ്ഞതാണ് ഹരേ കൃഷ്ണ മന്ത്രം. അപ്പൊ 4 യുഗങ്ങളെ കുറിച്ച് മനസ്സിലായില്ലേ? ഒന്നാമത്തേതാണ് സത്യയുഗം. സത്യയുഗത്തിൽ എന്തുണ്ട്? മനുഷ്യന് ധാരാളം ആയുസുണ്ട്. അപ്പൊ കുറെ കാലം തപസ് ചെയ്തിരിക്കാനും അതിനൊക്കെ കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ യുഗമാണ് ഇത്. ഏതാണ് രണ്ടാമത്തെ യുഗം? ത്രേതായുഗം. ത്രേതായുഗത്തിൽ എന്താണ് ചെയ്തത്? യാഗങ്ങളും യജ്ഞങ്ങളും ഒക്കെ ധാരാളം ചെയ്തു. ഈ യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നത് ആരെ തൃപ്തിപ്പെടുത്താനാണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ അല്ലെ? അപ്പൊ അത് ചെയ്തു. പിന്നെ മൂന്നാമത്തെ യുഗമാണ് ദ്വാപരയുഗം. ദ്വാപരയുഗത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ തന്നെ നേരിട്ട് അങ്ങോട്ട് വന്നു. ഭഗവാൻ കൃഷ്ണൻ എവിടെ തന്നെ ഗോലോകത്ത് നിന്ന് നേരിട്ട് അങ്ങോട്ട് വരികയാണ്. ഭൂമിയിലുള്ള വൃന്ദാവനത്തിലേക്ക് അല്ലെ? അപ്പൊ എന്താണ്? ഭൂമിയിലേക്ക് വരിക. എന്നിട്ട് ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? അതാണ് ഇവിടെ പറയുന്നത്. നോക്കാം അല്ലെ? എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ. അപ്പൊ നാലാമത്തെ യുഗത്തിലുള്ള യജ്ഞമാണ് ഇത് ജപയജ്ഞം. മറന്നു വരുത്. നമ്മൾ ചെയ്യേണ്ട യജ്ഞം ഏതാണ്? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നോക്കൂ, നമ്മുടെ ധർമ്മം അല്ലെ? നമ്മുടെ സ്ഥാനം. നമ്മുടെ സത്യയുഗം ധ്യാനം, ത്രേതായുഗം യജ്ഞം അല്ലെങ്കിൽ തപസ്, ദ്വാപരയുഗം ക്ഷേത്രാരാധന, കലിയുഗം ഹരേ കൃഷ്ണ മന്ത്രം. അത് നമ്മുടെ ആക്ടിവിറ്റി ആണ്. ഇന്നത്തെ ആക്ടിവിറ്റിയാണ് പറയുന്നത്. ശ്രദ്ധിച്ചിരിക്കും കേട്ടോ. ഇന്നത്തെ ആക്ടിവിറ്റിയാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? സത്യയുഗം. ഒന്നാമത്തത് സത്യയുഗമാണ് അല്ലെ? ഒന്നാമത്തെ യുഗം ഏതാണ്? സത്യയുഗം. സത്യയുഗത്തിൽ എന്താ ചെയ്തിരുന്നത്? ധ്യാനം അല്ലെ? സത്യയുഗത്തിൽ എങ്ങനെ കണ്ണടച്ച് അല്ലെ
പത്മാസനത്തിലിരുന്ന് കഴുത്തും ഉടലൊക്കെ ഒരേ നേർരേഖയിൽ വെച്ച് കണ്ണ് പകുതി അടച്ച് എന്ത് ചെയ്തിരുന്നു? ധ്യാനം ചെയ്തിരുന്നു അല്ലെ. അപ്പൊ അന്ന് അവർക്ക് നല്ല സമാധാനമായിട്ട് എവിടെ ഇരുന്നാലും സമാധാനത്തോടു കൂടി ഒച്ചയും വിളിയും ശബ്ദമൊന്നും ഇല്ലാതെ ശ്രദ്ധയോടുകൂടി നിന്ന് നാമം ജപിക്കാൻ യജ്ഞം ധ്യാനം നടത്താൻ സാധിച്ചിരുന്നു. അപ്പം കലിയുഗത്തിൽ നോക്കൂ, ഒന്നാമത്തെ എന്താ? സത്യയുഗം. സത്യയുഗത്തിൽ എന്താണ് ധ്യാനം, ധ്യാനിക്കാം, ഇങ്ങനെ ധ്യാനിക്കാം അല്ലെ. ഇനി രണ്ടാമത്തെ യുഗത്തിലെ കാര്യം എന്താണ്? ത്രേതായുഗത്തിൽ എന്ത് ചെയ്തു? യജ്ഞങ്ങൾ അല്ലെ, യജ്ഞങ്ങളൊക്കെ ഇങ്ങനെ ഹോമിക്കാം അല്ലെ. നെയ്യ്, അതുപോലെ ഹവിസ്, മലര്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ ഹോമിക്കാം. അതാണ് ത്രേതായുഗത്തിൽ. ഇനി ദ്വാപരയുഗത്തിലാണ് എന്ത് ചെയ്തിരുന്നത്? ക്ഷേത്രാരാധന. ക്ഷേത്രാരാധന നടത്തുമ്പോൾ നിങ്ങൾ ദീപാരാധനയ്ക്കൊക്കെ ക്ഷേത്രങ്ങളിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാം. തിരുമേനി എന്ത് ചെയ്യും? ഒരു ദീപാരാധന തട്ടില് അല്ലെ, ഒരു തട്ടില് കർപ്പൂരമൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യും? ആ കർപ്പൂരം കത്തിക്കും. എന്നിട്ട് അല്ലെ ആ കൈ കൊണ്ട് വലത്തെ കയ്യിൽ ഈ കർപ്പൂരം പിടിച്ചിട്ട് ബിംബത്തിന് ഒഴിയും, ഇടത്തെ കൈ കൊണ്ട് എന്ത് ചെയ്യും? മണിയടിക്കും അല്ലെ. കണ്ടില്ലേ? അങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ കണ്ടില്ലേ? സന്ധ്യ ദീപാരാധന തൊഴുമ്പോ കാണാം അല്ലെ. ദീപാരാധന കണ്ടിട്ടില്ലേ അല്ലെ? അതെ. അപ്പൊ അങ്ങനെ ഒഴിയും അല്ലെ. അപ്പൊ എന്താണ്? അതാണ് ഏത് യുഗത്തിലെ ആരാധനയാണത്? ദ്വാപരയുഗത്തിലെ ആരാധന. ഇനി കലിയുഗത്തിൽ നമ്മൾ ആരാധനയ്ക്ക്, അതായത് കലിയുഗത്തിൽ എന്ന് പറഞ്ഞാല്, കലിയുഗം കുറെ എന്താണ് പറയാ, അഴിമതിയും അധർമ്മവും ഒക്കെ ഉള്ളൊരു യുഗമാണ്. അതായത് കലിയുഗത്തിലുള്ള പ്രധാന യജ്ഞം എന്താണ്? ജപയജ്ഞം. അതായത് കലിയുഗത്തില് പരിശുദ്ധമായ സാധനങ്ങൾ, ഇപ്പൊ നമുക്കറിയാം എല്ലാറ്റിലും എന്തുണ്ടായിരിക്കും? പലതരത്തിലുള്ള മായം അല്ലെ. അരി ആയാലും ശർക്കര ആയാലും പഞ്ചസാര ആയാലും എന്ത് സാധനം നമ്മൾ വാങ്ങിച്ചാലും അതിലൊക്കെ എന്തുണ്ട്? പലതരത്തിലുള്ള വിഷങ്ങളും മായങ്ങളും ഉണ്ട്, നമുക്കറിയാം. അപ്പം പരിശുദ്ധമായ സാധനങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് കലിയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജപയജ്ഞം അല്ലെ. ആത്മാർത്ഥമായിട്ട് ഭഗവാന്റെ നാമം ചൊല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് കലിയുഗത്തിന്റെ ധർമ്മം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ ഒന്നും കൂടി പറയാം. ഏതാണ്? സത്യയുഗത്തിൽ എന്താ ചെയ്തിരുന്നത്? എല്ലാവരും ധ്യാനത്തിൽ കണ്ണടച്ച് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ എന്താണ് എന്താ പറയാ, ചിന്മുദ്രയിൽ വെച്ചിട്ട് അല്ലെ, രണ്ടാമത്തെ ചൂണ്ടുവരൽ ഇങ്ങനെ മടക്കും, അതും ഈ വലിയ എല്ലാം കൂട്ടിയിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ പിടിച്ചിട്ട്, ഇതാണ് ജ്ഞാനമുദ്ര. അങ്ങനെ ജ്ഞാനമുദ്രയിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യും? ധ്യാനത്തിലിരിക്കും, തപസ് ചെയ്യും. അവർ അവർക്ക് വർഷങ്ങളോളം തപസ് ചെയ്യാനുള്ള ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കലിയുഗത്തിലുള്ളവർക്ക് അതൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ യുഗമാണ് സത്യയുഗം. സത്യയുഗത്തിലാണ് കൂടുതൽ യജ്ഞങ്ങൾ. മഹർഷീശ്വരന്മാരൊക്കെ പലരും ചേർന്നിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ യജ്ഞങ്ങൾ നടത്തും. എന്തിനാ യജ്ഞങ്ങൾ നടത്തുന്നത്? മഴ പെയ്യണം, അതുപോലെ ലോകത്തിലുള്ള സർവ്വജനങ്ങൾക്കും സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. സർവ്വജനങ്ങളുടെയും സർവ്വചരാചരങ്ങളുടെയും നന്മയ്ക്കും ഐശ്വര്യത്തിനും അല്ലെ, സന്തോഷത്തിനും സമാധാനത്തിനും ഒക്കെ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? യജ്ഞങ്ങൾ നടത്തുന്നത്. അപ്പൊ അങ്ങനെയുള്ള യജ്ഞങ്ങൾ നടത്തുമ്പോൾ നമുക്ക് കഴിയുന്ന യജ്ഞങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? അതിന് വേണ്ട സഹായങ്ങൾ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഒക്കെ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളാണ്. പിന്നെ മൂന്നാമത്തെ യുഗത്തിലാണ് എന്ത് ചെയ്യുക? യുഗമാണ് ദ്വാപരയുഗം. ആ കാലങ്ങളിലാണ് ക്ഷേത്രങ്ങൾ കുറെ അല്ലെ, ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കപ്പെട്ടു. നേരത്തെ ഒരു വൃന്ദാവനത്തിലൊക്കെ പോയാൽ കാണാം, വൃന്ദാവനത്തിലൊക്കെ പല ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഇന്ന് കാണുന്ന പുതിയ അല്ലെ കുറെ ക്ഷേത്രങ്ങളൊക്കെ ഇല്ലാതെയായി പോയിരുന്നു. അതൊക്കെ ഈ ചൈതന്യ മഹാപ്രഭുവാണ് അതൊക്കെ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്തത്? വീണ്ടും അതൊക്കെ നല്ല രീതിയിലൊക്കെ ആക്കി അല്ലെ. അല്ലെ ഈ പരീക്ഷത്ത് രാജാവിന്റെ പേരക്കുട്ടിയായിട്ടുള്ള വജ്രനാഭനും അവരൊക്കെ ചേർന്നിട്ടാണ് എന്ത് ചെയ്തത്? ഇന്നുള്ള ക്ഷേത്രങ്ങളും ഇന്നുള്ള കാര്യങ്ങളൊക്കെ കുറെ കൂടുതലൊക്കെ നിർമ്മിച്ചത്. അവരൊക്കെ കുറെ ഇത് ആക്കിപ്പോയിരുന്നു. അവര് നിർമ്മിച്ചതൊക്കെ കുറെ നശിപ്പിക്കുകയെ എന്തൊക്കെയോ ചെയ്യപ്പെട്ടിരുന്നു. ചില ബിംബങ്ങളൊന്നും കാണാതെയായി. പിന്നെ ചൈതന്യ മഹാപ്രഭുവും ഷഡ്ഗോസ്വാമിമാരിലേക്ക് നിർദ്ദേശം കൊടുത്തിട്ടാണ് അതൊക്കെ കുറെ കണ്ടുപിടിക്കുക ചെയ്തത്. അപ്പൊ ദ്വാപരയുഗത്തിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ക്ഷേത്ര ആരാധന. ക്ഷേത്ര ആരാധന എന്നുള്ളത് ഇങ്ങനെ കർപ്പൂരൊഴിയുക, അങ്ങനെയുള്ള ഭഗവാന് നിവേദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ കലിയുഗത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ. ഇതാണ് ചൈതന്യ മഹാപ്രഭു. ഇന്നത്തെ സന്ദേശം എന്താണ്? ഇപ്പൊ കലിയുഗ ധർമ്മാണ് എന്ത്? അപ്പൊ നമ്മളൊക്കെ കൃത്യമായിട്ട് നാമം ചൊല്ലാൻ ശ്രമിക്കുക. മാല ഉള്ളവരൊക്കെ മാലയിൽ ചൊല്ലാറില്ലേ നാമം? ചൊല്ലാറുണ്ടോ? അപ്പൊ അല്ലാത്തൊരു മാല കിട്ടെങ്കിൽ വാങ്ങിയിട്ട് ഇല്ലെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ സംഘടിപ്പിച്ചിട്ട് എന്ത് ചെയ്യാ? മാലയിൽ ജപിക്കാൻ തുടങ്ങാ. തൽക്കാലം കയ്യിൽ ഇങ്ങനെ എണ്ണം പിടിച്ചിട്ട് തന്നെ ജപിക്കാം കേട്ടോ. കുറച്ച് നാമം ഒരു മാലയെങ്കിലും എല്ലാവരും ദിവസം ചെല്ലാം കേട്ടോ. ഹരേ കൃഷ്ണ. അത് ഒരു മാല ചെല്ലുമ്പോ എന്താ വെച്ചാൽ നിങ്ങൾക്ക് രാവിലെ സമയം കിട്ടുന്ന വെച്ചാൽ ഇപ്പൊ വെക്കേഷൻ ഒക്കെ ആവുകൊണ്ട് ഇപ്പൊ എപ്പോഴായാലും കുഴപ്പമുണ്ടാവില്ലല്ലോ. ഇപ്പൊ 2 മാലയോ ഇത്ര നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് ചെയ്യാം. അപ്പൊ നാമം ചെല്ലാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ ദിവസം ചെല്ലുക. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യാ? ഭഗവാനെ പ്രാർത്ഥിക്കുക. നല്ലത് ചെയ്യാൻ തോന്നണേന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് വേണ്ടതൊക്കെ വേണ്ട സമയത്ത് ചെയ്യാനൊക്കെ ഭഗവാൻ തോന്നും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കാരുണ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് നിർത്താം. എല്ലാവരും ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ചെല്ല. എല്ലാവരും വീഡിയോ ഒക്കെ ഓണാക്കിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ ചൊല്ലട്ടാ. ഹരേ കൃഷ്ണ ഹരേ. പറഞ്ഞോളൂ. മാതാജി ഞാൻ കൃഷ്ണനെ വരച്ചിട്ടുണ്ട്. ഇത് കഴിയട്ടെ എന്നിട്ട് കാണിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം പഠിക്കാനുള്ള ശ്ലോകം ഗ്രൂപ്പിൽ ഇട്ട് തരും കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കേ പഠിക്കുകയൊക്കെ ചെയ്യാട്ടോ. ഹരേ കൃഷ്ണ. ആരാ ചിത്രം വരച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്? കാണിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആരാ മക്കളെ പടം വരച്ചത്? ആരായാലും മാതാജി ഇപ്പം ഗ്രൂപ്പ് കുറച്ചു നേരം ഓപ്പൺ ചെയ്തിടും. അപ്പം നിങ്ങളുടെ പിക്ചർ അതിലിട്ടാൽ എല്ലാവർക്കും കാണാൻ പറ്റും. നമ്മുടെ ഗ്രൂപ്പിൽ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് കാണാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആണ്. ഒരാൾ വരയ്ക്കുമ്പോ എനിക്കും വരയ്ക്കണം എന്നുള്ളൊരു തോന്നൽ വരും. അപ്പം നിങ്ങൾ വരച്ച പടം ജസ്റ്റ് ഇപ്പൊ ഒന്ന് കാണിച്ചോ, എന്നിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണം. പിന്നെ ക്വിസിനെ കുറിച്ചോ മാതാജി എടുക്കുന്ന ക്ലാസ്സിനെ കുറിച്ചോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ആ പടം വരച്ചത് പിക്ചർ എടുത്തിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രം വരച്ചിട്ട് കാണിക്കാൻ പാട്ടെന്തെങ്കിലും പഠിച്ചോ? ആരെങ്കിലും എന്തെങ്കിലും ശ്ലോകങ്ങളോ കീർത്തനങ്ങളോ ഭഗവാന്റെ എന്തെങ്കിലും ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ലിക്കോളൂ. ആരാ ഒരു പാട്ടോ കീർത്തനോ എന്തെങ്കിലും ചൊല്ലാം? നേരത്തെ വിനീത പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഹരേ കൃഷ്ണ. വിനീതേ? വിനീതോ വിനീതോ? വിനീതേ. വിനീത. ഹരേ കൃഷ്ണ. ഗ്രൂപ്പിലില്ലേ? ആരാണ് പാടുന്നത്? ആർക്ക് വേണേലും പാടാട്ടോ. ഒരു ഭഗവാന്റെ ഒരു കുഞ്ഞി പാട്ട് ആർക്ക് വേണേലും പാടാട്ടോ. നിങ്ങളൊക്കെ കാർട്ടൂണൊക്കെ കാണുന്നവരല്ലേ, അതിലൊക്കെ ഒരുപാട് പാട്ടൊക്കെ അല്ലേ. വിനീത രമേശ് ഉണ്ടല്ലോ, നമ്മൾ പാടുന്നുണ്ടാ? വിനീത കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. അമ്മയുടെ പേരാ വിനീത. ആണോ? മോളുടെ പേരെന്താ? അക്ഷത. അക്ഷത. മോള് പാടിക്കോളൂ, കുഴപ്പമില്ല. മറന്നുപോയി. അയ്യോ, നാളേക്ക് ഇത് നോക്കി വന്നോളൂ കേട്ടാ. നാളെ പാടും കേട്ടോ. മറന്നുപോയ സാരമില്ല, അറിയാവുന്ന. നാളെ ഭഗവാനോട് പ്രാർത്ഥിക്കും. ഇനി ആരാ പാടുന്നത്? ഞാൻ പാടാം. ഹരേ കൃഷ്ണ. പാടിക്കോളൂ. ആരാണ്? പേര് പറയൂ. ആര്യൻ. പേര് പറഞ്ഞിട്ട് പാടും. ആര്യ. ആര്യ പാടിക്കോളൂ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗീനൃത്യ നഗമ്യം വന്ദേ വിഷ്ണു ഭോപായഹരം സർവലോകേതുനാഥം. ഭവഭയഹരം സർവലോകൈകനാഥം. നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഭഗവാനെ ഒന്നുകൂടി നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടല്ലേ കേട്ടോ. ഹരേ കൃഷ്ണ. പിന്നെ ആരാ പാടുന്നത്? ഇനി ആർക്കെങ്കിലും പാടാനുണ്ടോ? നിങ്ങൾ ചെറിയ ശ്ലോകങ്ങൾ, ഇതേമാതിരിയുള്ള ചെറിയ ശ്ലോകങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും പഠിച്ചാൽ മതി. ഹരേ ശ്ലോകം പറയണം.
ഓ പറഞ്ഞോളൂ. ആരാണ്? പറയൂ, പേര് പറയൂ. ആദിദേവ്. പറഞ്ഞോളൂ. മൂകം കരോതി വാചാലം പങ്കും ലംഘയേ ഗിരിം കൃപാതമം വന്ദേ പരമാനന്ദമാധവം. ഹരിബോൽ. നീ പാടുന്നുണ്ടോ? കഴിഞ്ഞോ? ഇനി ആരാ ചൊല്ലുന്നത്? അപ്പൊ അതേപോലെ ഓരോ ശ്ലോകങ്ങളോ കീർത്തനങ്ങളോ അല്ലെ ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ പഠിക്കുന്ന ശ്ലോകങ്ങളോ ഏതെങ്കിലും ചൊല്ലിയാൽ മതി ട്ടാ. ഹരേ കൃഷ്ണ. അപ്പൊ നാളേക്ക് ഒന്നുകൂടി തയ്യാറായിട്ട് വരാം കേട്ടോ. അപ്പൊ നീ കഥ പറയാൻ സമയമുണ്ടോ മാതാജി? ചെറിയൊരു കഥ പറയാൻ സമയമുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചെറിയൊരു കഥ പറയാൻ സമയമുണ്ടോ നീ? ആ പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും ശ്രദ്ധിച്ചിരിക്കില്ലേ? ഹരേ കൃഷ്ണ. കഥ കേൾക്കണോ? ശ്രദ്ധിച്ചിരിക്കട്ടാ. അപ്പൊ എന്ത് കഥയാ? കണ്ണന്റെ ഒരു ചെറിയൊരു കഥ പറയാം. അതായത് കണ്ണൻ പല ഇല്ലേ ഗോപികമാരെ വീട്ടിൽ പോയിട്ട് പല വികൃതികളും കാണിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. ചില ഗോപികമാരുടെ വീട്ടിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യും? പാലൊക്കെ കാണാതെ എടുത്ത് കുടിക്കും. അതുപോലെ ചില ഗോപികമാരുടെ വീട്ടിൽ പോയിട്ട് വെണ്ണയൊക്കെ വെണ്ണയൊക്കെ ആരും കാണാതെ കട്ടെടുക്കും. എന്നിട്ട് എന്താ ചെയ്യാ? എല്ലാവർക്കും കൊടുക്കും കൂട്ടുകാർക്കൊക്കെ കൊടുക്കും. പിന്നെ അവിടെ കൂടെ വരുന്ന കുരങ്ങന്മാരോ പൂച്ചകളോ മയിലുകളോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അവയ്ക്കൊക്കെ എന്ത് കൊടുക്കും? അവിടെ കാണുന്ന ജീവികൾക്കൊക്കെ എന്ത് കൊടുക്കും? ആ വെണ്ണയൊക്കെ കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? സന്തോഷത്തോടെ കണ്ണനും കഴിക്കും എല്ലാവരും കഴിച്ചിട്ട് എന്ത് ചെയ്യും? അവിടുന്ന് ഇങ്ങോട്ട് പോരും. അങ്ങനെ എല്ലാ ഗോപികമാരെ വീട്ടിൽ കടന്നിട്ട് എന്ത് ചെയ്യും? അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുക്കും. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഒരു ഗോപിക അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട, അവരുടെ അച്ഛന് കുറച്ച് പ്രായമുള്ള അച്ഛനാണ്. അപ്പൊ പ്രായമുള്ള അച്ഛന് ഉണ്ണിയപ്പം നല്ല ഇഷ്ടമാണ്. ഉണ്ണിയപ്പം നല്ല ഇഷ്ടമായിട്ട് എന്ത് ചെയ്യും? ആ ഗോപിക അച്ഛന് കൊടുക്കാൻ വേണ്ടി ധാരാളം ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ട് ഒരു പാത്രത്തിൽ അടച്ചു വെക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യും? കുളിച്ചിട്ട് വന്നിട്ട് കുളിച്ച് ഒരുങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് അപ്പൊ ഇതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് എന്ത് ചെയ്തു? അവര് വേഗം കുളിക്കാൻ പോയി. ആ കുളിക്കാൻ പോയ സമയത്ത് കണ്ണനും കൂട്ടുകാരും വീട്ടിൽ കയറിയിട്ട് എന്ത് ചെയ്തു? ഈ പാത്രം എടുത്ത് തുറന്നിട്ട് അതിലുള്ള ഉണ്ണിയപ്പൊക്കെ എടുത്ത് തിന്നു. ഉണ്ണിയപ്പൊക്കെ എടുത്ത് എല്ലാവരും കൂട്ടുകാരൊക്കെ സന്തോഷത്തോടെ, നല്ല ഇഷ്ടമായി ഉണ്ണിയപ്പല്ലേ, ആ ഒക്കെ തിന്ന് സന്തോഷമായി. അപ്പം ഇനിയിപ്പോ അതിലെന്തെങ്കിലും വെക്കണ്ടേ, പകരം എന്തെങ്കിലും വെക്കണ്ടേ വിചാരിച്ചിട്ട് അപ്പൊ ഉണ്ട് മുറ്റത്തേക്ക് നോക്കിയപ്പോ ഉണ്ട് ഈ ചാണകം ഇങ്ങനെ ഉരുളയാക്കി വെച്ചിരുന്നു അല്ലെ. ചാണകം ഇങ്ങനെ ഉരുളയാക്കി വെച്ചിരുന്നു. അതെന്ത് ചെയ്തു? അത് ഈ പാത്രത്തിൽ നിറച്ചു വെച്ചു. അപ്പം ഈ ഗോപിക എന്ത് ചെയ്തു? ഗോപിക കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവല്ലേ സന്തോഷത്തോടെ അല്ലെ. അച്ഛന് ഉണ്ണിയപ്പൊക്കെ കൊടുക്കാലോ അല്ലെ. അച്ഛനാണെങ്കിൽ കണ്ണ് കാണാത്ത കുറച്ച് പ്രായമുള്ള ആളാണ്. അപ്പം എന്തായാലും അച്ഛന് സന്തോഷത്തോടെ തിന്നോട്ടെ, അല്ലെങ്കിൽ അച്ഛന് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ പോകുമ്പോൾ തന്നെ ഒരു സന്തോഷം ഉണ്ടാവില്ലേ നമുക്ക്. അങ്ങനെ സന്തോഷത്തോടെ കൂടി വന്ന് എടുത്ത് അപ്പൊ കുളിച്ചൊരുങ്ങി വന്ന് പാത്രം ഇതൊക്കെ റെഡിയാക്കി വെച്ചതല്ലേ, ഇനിയിപ്പോ ഒരു സംശയമില്ലല്ലോ. അപ്പൊ വേഗം എടുത്ത് പോവാണ്. വേഗം എടുത്ത് ചെന്നപ്പം അവിടെ വീട്ടിലെല്ലാവരും ഉണ്ട്. സഹോദരങ്ങളും അമ്മ ഉണ്ട്, അച്ഛനും ഒക്കെ ഇരിക്കുകയാണ്. അച്ഛന് ശരിക്കും കണ്ണ് കാണില്ല. എന്നിട്ട് അപ്പൊ അച്ഛന് ഞാൻ ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അച്ഛൻ കഴിച്ചു നോക്കൂ നന്നായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ആ ഗോപിക അച്ഛൻ്റെ അടുത്ത് ആ പാത്രം കണ്ട് വെച്ചു കൊടുത്തു. അച്ഛൻ ഉണ്ണിയപ്പം എന്ന് കേട്ടപ്പോ പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ എന്താണ് അല്ലെ, നല്ല നല്ല ഭക്ഷണം അല്ലെ ഉണ്ണിയപ്പം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വലിയ ഇഷ്ടമായിരിക്കും. പലഹാരങ്ങളൊക്കെ കാണുമ്പോൾ ഇഷ്ടമായിരിക്കും. അപ്പൊ അദ്ദേഹം ഇഷ്ടത്തോടു കൂടി അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി മകള് കൊണ്ടുവന്നല്ലേ എടുത്തങ്ങോട്ട് കഴിച്ചു. കണ്ണ് കാണാത്തോണ്ട് അദ്ദേഹത്തിന് കാണുന്നില്ലല്ലോ. അപ്പൊ വായലിട്ടപ്പാണ് അയ്യോ, ഉണ്ണിയപ്പത്തിന് നല്ല സ്വാദല്ലേ ഉണ്ടാവുക. എന്താ സ്വാദം ഉണ്ടാവുക ഉണ്ണിയപ്പത്തിന്? എന്ത് സ്വാദം ഉണ്ടാവുക? നല്ല മധുരവും നെയ്യിന്റെ സ്വാദം ഉണ്ടാവും. പിന്നെ തേങ്ങാ കൊത്തൊക്കെ നല്ല സ്വാദായിരിക്കും അല്ലെ, ജീരകവും ഒക്കെ നല്ല സ്വാദം. ഇത് ചാണകം കെട്ട് കടിച്ചപ്പോ അദ്ദേഹം ആകെ എന്തൊക്കെയോ ഒരു ഭാവം മുഖത്ത് എന്തൊക്കെയോ ഒരു ഭാവമായിട്ട്, അയ്യേ ഇത് എന്താ നീ കൊണ്ടുവന്ന, നീ കണ്ണ് കാണില്ല എന്ന് പറഞ്ഞ എന്നെ പറ്റിക്കാൻ കൊണ്ടുവന്നാണോ, ഇല്ലെങ്കിൽ ഒന്നും കൊണ്ടുവരാതെ നിന്നാ പോരെ, ഇങ്ങനെ ഉണ്ടോ മനുഷ്യനെ പറ്റിക്കല് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആ ഗോപികനെ കണ്ട് വഴക്ക് പറഞ്ഞു വെച്ചേ. അപ്പൊ അപ്പൊ എല്ലാവരും വിചാരിച്ചു എന്തിനാ ഇങ്ങനെ വഴക്ക് പറയുന്നത്, എന്താ അത് കൊണ്ടുവന്നത് നോക്കി എല്ലാവരും നോക്കിയപ്പോ ആകെ ചാണകം
ഇതാക്കി കൊണ്ടുവന്നിരിക്കുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു, നീ ഇങ്ങനെ അച്ഛനെ പറ്റിക്കാൻ നിൽക്കുന്ന എന്തിനാണ്, നിനക്ക് ഒന്നും കൊണ്ടുവന്നില്ല, കൊണ്ടുവരാതെന്നൂടെ, അച്ഛനെ വന്ന് കണ്ടുപോയാ പോരെ എന്നൊക്കെ പറഞ്ഞ് സഹോദരങ്ങളും അമ്മയൊക്കെ വഴക്ക് പറഞ്ഞു. എന്തെങ്കിലും അങ്ങോട്ട് പറയാൻ പറ്റുമോ? എന്തെങ്കിലും അങ്ങോട്ട് പറയാൻ പറ്റുമോ? ഒന്നും പറ്റില്ല അല്ലെ, അച്ഛനെ പറ്റിച്ച മാതിരിയായി. എന്നിട്ട് ഗോപിക്ക് സങ്കടം വന്നു. എന്നിട്ട് കണ്ണിന്നിങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. അവര് എന്ത് ചെയ്തു, പാത്രം എടുത്ത് പോന്നു. ഇവിടെ എത്തിയപ്പോഴാണ് അപ്പോഴാണ് അവർക്ക് എന്ത് മനസ്സിലായത്, ഞാൻ കുളിക്കാൻ പോയപ്പം കണ്ണനും കൂട്ടരും വന്ന് ചെയ്ത പണിയായിരിക്കും ഇതെന്ന് ആർക്ക് മനസ്സിലായി? ആ ഗോപികയ്ക്ക് മനസ്സിലായി. ആ ഗോപിക എന്നിട്ട് തിരിച്ചിവിടെ വന്നിട്ട് എന്ത് ചെയ്തു, ഈ യശോദമ്മയുടെ അടുത്ത് പോയിട്ട് പറയാണ് ഇങ്ങനെ പരാതി, എന്റെ വീട്ടിൽ വന്ന് കണ്ണൻ ചെയ്ത പണി യശോദമ്മ അറിഞ്ഞോ? യശോദമ്മ അങ്ങനെ ഒന്നും പറയാതെ അങ്ങനെ വിട്ടോളൂ കണ്ണനെ. എന്നിട്ട് എന്ത് ചെയ്യാ, കണ്ണൻ എല്ലാരും വീട്ടിൽ ചെന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ കളവൊക്കെ കാണിച്ചിട്ട് നല്ലൊരു കള്ളനായിട്ട് വളരട്ടെ അവൻ. മാത്രല്ല ഇങ്ങനെ എല്ലാരും ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചാൽ ഞങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇനി ഇവിടം വിട്ട് പോവാണ്. ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ഇവിടെ അല്ലേ, ഞങ്ങളുടെ വീട്ടിലൊന്നും ഒരു സാധനം ഞങ്ങൾക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇങ്ങനെ നാണം കെടുത്താനും ഞങ്ങളൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കാനാണ് കണ്ണൻ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ പരാതി പറഞ്ഞു. അപ്പം എന്താണ് കണ്ണൻ എന്താ പറയുന്നത്, ഞാൻ ഇതൊന്നും ചെയ്തില്ല അമ്മേ, ഞാൻ അങ്ങോട്ട് പോയിട്ടും കൂടി ഇല്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ എന്താണ് ഇത് മാത്രല്ല കണ്ണൻ എന്ത് ചെയ്തു, ഗോപികോട് ഇങ്ങനെ സ്വകാര്യമായിട്ടില്ലേ യശോദമ്മയുടെ പിന്നില്, യശോദമ്മയുടെ സാരി പിടിച്ചോണ്ട് ആരും നിൽക്കുന്നുണ്ട്, പിന്നിലെ കണ്ണൻ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, നീ ഇത് പറഞ്ഞു കൊടുത്തതിന് ഞാൻ നിനക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തല കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു ആ ഗോപികോട്. എന്നിട്ട് അങ്ങനെ പല തരത്തിലുള്ള കളികളാണ് ആര് കാണിക്കുന്നത്, കണ്ണൻ കാണിക്കുന്നത് അല്ലെ. അപ്പം ഇങ്ങനെയുള്ള പല കുസൃതികൾ ആര് കാണിച്ചിരുന്നു, കണ്ണൻ കാണിച്ചിരുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിലും ഗോപികമാർക്ക് ആരോട് വലിയ ഇഷ്ടമാണ്, ആരോട് ഇഷ്ടമാണ്? കണ്ണനോട് കണ്ണന് ഗോപികമാരോടും നല്ല ഇഷ്ടമാണ്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഓരോ കുസൃതികളാണ് കാണിക്കുന്നതെങ്കിലും ആ ഗോപികമാരുടെ ഒക്കെ ആഗ്രഹം എന്താണ്, കണ്ണൻ വീട്ടിൽ വരണം, നെയ്യൊക്കെ എടുത്ത് കൊണ്ടുപോകണം, നെയ്യും പാലൊക്കെ അവരാർക്ക് വേണ്ടി അതൊക്കെ ഉണ്ടാക്കുന്നത് തന്നെ കണ്ണന് വേണ്ടിയിട്ടാണ് അല്ലെ. കണ്ണൻ അങ്ങനെ എടുത്തു കൊണ്ടുപോകുന്ന അവർക്കൊക്കെ ഇഷ്ടമാണ്. എന്നാലും അവരെന്ത് ചെയ്യും, കണ്ണനെങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ ഓരോ പരാതികൾ പറയും. അപ്പൊ ഗോപികമാരുടെ ഒക്കെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ആരാണ്, കണ്ണൻ തന്നെയാണ് അല്ലെ. എന്ത് കിട്ടിയാലും അവർക്ക് കണ്ണന് കൊടുക്കണം, കണ്ണനെ കാണണം എന്നാണ് എപ്പോഴും അവരുടെ ആഗ്രഹം. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, അവരിങ്ങനെ ഓരോ കുസൃതികളും പറയുകയും ചെയ്യും. അതെ, യശോദാമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ ഓരോ പരാതികൾ പറയും. എന്തിനാണ്, അപ്പോഴെന്താണ് ആ കണ്ണന്റെ മുഖഭാവം കാണാൻ വേണ്ടി അല്ലെ. ഞങ്ങൾ എന്തെങ്കിലും കണ്ണനെ പറ്റി പറയുന്ന സമയത്ത് കണ്ണന്റെ ആ മുഖഭാവം കണ്ട് അല്ലെ, ചിലപ്പോ ദേഷ്യം വരും, ചിലപ്പോ അങ്ങനെ കണ്ണുരുട്ടും. ആ ഭാവങ്ങളൊക്കെ കാണാൻ വേണ്ടിയാണ് ഗോപികുമാർ എന്ത് ചെയ്യുന്നത്, യശോദാമ്മയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെയുള്ള പരാതികളൊക്കെ പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് അടുത്ത ദിവസം ചെറിയൊരു കഥ പറയാം. ഹരേ കൃഷ്ണ. കഥ ഇഷ്ടായോ? ഈ കഥ കേട്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നല്ല കഥകൾ ഇനി നല്ല കഥകൾ പറയട്ടോ വേറെ ദിവസം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാനും ഒക്കെ സാധിക്കട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രഭുപാദിന്റെ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹവും കണ്ണന്റെ അനുഗ്രഹവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ പറയുന്നത്? പറയൂ. പറയൂ. കൃഷ്ണന് മാതാജി ഇട്ടോ അതിന് കാണിക്കൂ, കണ്ടില്ല, കാണിക്കൂ. നന്നായിട്ടുണ്ടല്ലോ, മനോഹരായിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ചിത്രം വരയ്ക്കാൻ പഠിക്കണ്ട? നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വരച്ചോളൂ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. മാതാജി ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിൽ ഇടണം കേട്ടോ. ഹരേ കൃഷ്ണ. പേരും കൂടെ എഴുതിയേക്കണം മോള് കേട്ടോ. കഴിയുന്നവരൊക്കെ വരച്ചോളൂ കേട്ടോ. കഴിയുന്നവരൊക്കെ പടം വരയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഭഗവാനെ കുറിച്ച് എന്തെങ്കിലും കവിതയൊക്കെ എഴുതാൻ പറ്റുമെങ്കിൽ 4 വരിയോ 2 വരിയൊക്കെ എഴുതാം കേട്ടോ. കഥ എഴുതാം അല്ലെ. കഥ എന്തെങ്കിലും അറിയെങ്കിൽ കുറച്ച് കഥ, ചെറിയ കഥ മതി. ഇല്ല കണ്ണന്റെ എന്തെങ്കിലും കുസൃതികളോ നിങ്ങൾ ഇഷ്ടമല്ല ചെയ്യാം കേട്ടാ. നിങ്ങൾ ആരും ഒന്നും പറയില്ല, കളിയാക്കൊന്നുമില്ല. നമുക്ക് പറയുന്നത് നമ്മളിത് എന്തെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഭഗവാന്റെ കാര്യങ്ങൾ പറയാ, ചെയ്യാ, നമ്മൾ സന്തോഷിക്കുക
അല്ലെ? കണ്ണന്റെ കാര്യങ്ങൾ പറയുമ്പോൾ കണ്ണന് നല്ല ഇഷ്ടവും. കണ്ണനെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും കണ്ണന് ഇഷ്ടം. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ അത് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ മോളെ നെറ്റിക്ക് വല്ലതും പറ്റുണ്ടോ? നെറ്റിക്ക് എന്ത് പറ്റി? വീണോ? വീണതാ. നല്ല മുറിയായോ? നല്ല ആഴിയുണ്ട്. ഹരേ കൃഷ്ണ.